കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമഃ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണെ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ എന്താണ് ഭഗവാന്റെ വിഭൂതികളെ പറ്റിയിട്ട് 10ാമത്തെ അധ്യായത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ എന്താണ് ഇതിൽ പറഞ്ഞത്? 4 ശ്ലോകമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞത്. ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് പറയുന്ന ശ്ലോകങ്ങളാണ് 10, 8, 19, 10, 10, 10, 11. അതിൽ ആദ്യത്തെ ശ്ലോകം എന്ന് പറയുന്നതാണ് അഹം സർവസ്യ പ്രഭവോ എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ അതിലെന്താ ഭഗവാൻ പറഞ്ഞത്? ഞാനാണ്, എന്നിൽ നിന്നാണ് ആത്മീയ ലോകങ്ങളും ഈ ഭൗതിക ലോകങ്ങളും ഉണ്ടായിട്ടുള്ളത്, എല്ലാം എന്നിൽ നിന്ന് വന്നതാണ് എന്നാണ് പറഞ്ഞത് അല്ലെ ഭഗവാൻ. അപ്പൊ എന്താണ് ഈ ജീവജാലങ്ങളുടെ അൾട്ടിമേറ്റ് പൊസിഷൻ എന്ന് പറയുന്നത്? എന്താണ്? ഭഗവാന്റെ സേവകരാണ് അവര്, ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ ഒരു ഇന്റിമേറ്റ് റിലേഷൻഷിപ്പാണ്, ഒരു അച്ഛനും മക്കളും തമ്മിലുള്ള റിലേഷൻഷിപ്പാണ് ഭഗവാനും തന്റെ സൃഷ്ടികളും തമ്മിലുള്ളത്, എല്ലാ സൃഷ്ടികളും തമ്മിലുള്ളത് എന്നുള്ളതാണ് ആദ്യത്തെ ശ്ലോകം പറഞ്ഞതാണ്. ഇതാണ് സംബന്ധ ശ്ലോകം നമ്മൾ പറയുന്നത്. അത് കഴിഞ്ഞ അടുത്ത ശ്ലോകം എന്താ പറഞ്ഞത്? ഏഷാം സതതയുക്താനാം അല്ല ഇതാണ് തുഷ്യന്തീച്ച രമന്തിച്ച എന്നുള്ള ശ്ലോകമാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ അതിലെന്താ പറയുന്നത്? അപ്പൊ ശരിക്കും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള, ആ ബന്ധം മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാർ എന്താ ചെയ്യുക? എപ്പോഴും ഒരു ഭക്തന്മാരുടെ സംഘത്തിലുണ്ടാവും. അവരെപ്പോഴും ഭഗവാനെ കുറിച്ച് സംസാരിക്കുന്നു, ഭഗവാന്റെ ലീലകളെ കുറിച്ച് വർണ്ണിക്കുന്നു, അതിൽ ആനന്ദിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഭക്തിത സേവനങ്ങളിൽ അവർ ആനന്ദിക്കുന്നു, ഭഗവാനെ കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അതാണ് എങ്ങനെയാണ് ഭഗവാനെ ഇഷ്ടപ്പെടുന്നത്. ഭഗവാൻ നമ്മൾ പറഞ്ഞു അല്ലെ, ഒരു താക്കോലാണ് ഭഗവാന്റെ. ആ പാസ്വേഡ് എന്ന് പറയുന്നത് എന്താണ്? ശുദ്ധഭക്തിയാണ് എന്ന് പറഞ്ഞു അല്ലെ. അതെങ്ങനെയാണ് നമ്മൾക്ക് കിട്ടുന്നത് എന്നുള്ളത് പറയാണ്. ഭക്തി സേവനങ്ങളിൽ കൂടി ഭഗവാന്റെ ലീലകളെ കുറിച്ച് മറ്റുള്ളവരോട് സംസാരിക്കുന്നതിലൂടെ, അതിൽ ആനന്ദം കണ്ടെത്തുന്നതിലൂടെ ഭഗവാനിലേക്ക് നമ്മൾക്ക് എത്താം എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ അതാണ് അഭിധേയ എന്നുള്ള ശ്ലോകമായിട്ട് നമ്മൾ പറഞ്ഞത്. അതിന് അടുത്ത ശ്ലോകമാണ് എന്തെന്ന് പറഞ്ഞത്? അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് എന്ത് തരും? ദദാമി ബുദ്ധിയോഗം തം. അപ്പൊ ഭഗവാൻ തന്നെ ബുദ്ധി തരും. എന്തിന്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട്. ഭഗവാനെ സ്വയം നമ്മൾക്ക് കാണിച്ചു തരും. അപ്പൊ നമ്മളുടെ മനസ്സിൽ ഇപ്പൊ നമ്മള് കണ്ണടയ്ക്കുമ്പോൾ എന്താ തോന്നുന്നത്? ഇരുട്ടാണ് നമ്മൾക്ക് തോന്നുന്നത് അല്ലെ. ആ ഇരുട്ട് മാറി ആ ഭഗവാനെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. പരമാത്മാ രൂപത്തിൽ എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ ഉണ്ട് അല്ലെ. ആ ഭഗവാനെ സ്വയം ദൃശ്യമാക്കി തരും ഭഗവാൻ എന്നാണ് പറഞ്ഞത്. അതാണ് ആ 2 ശ്ലോകങ്ങള്. ഇനി 11ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? തേഷാൻ ഏവാനുകമ്പാർത്ഥം. എന്താ പറയുന്നത്? അത്യധികം കാരുണ്യപൂർവ്വം എന്ത് ചെയ്യുന്നു? ഭഗവത് ജ്ഞാനദീപേന ഭാസ്വത. ഞാൻ ആ എല്ലാവരുടെ മനസ്സിലെയും അന്ധകാരം നീക്കിയിട്ട് അവിടെ വെളിച്ചമായി മാറുന്നു, അറിവായി മാറുന്നു. ഭഗവാനെ സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾക്ക് എന്ത് ലഭിക്കുന്നു? ഭഗവാന്റെ ആ പ്രേമം ലഭിക്കുന്നു, ഭഗവാനെ ലഭിക്കുന്നു. ഞാൻ ശുദ്ധഭക്തന്മാരുടെ ഹൃദയത്തിലാണുള്ളത് എന്നാണ് ഭഗവാൻ എപ്പോഴും പറയുന്നത്. അപ്പം അതാണ്
പ്രയോജന, കൃഷ്ണ പ്രേമം എന്ന് പറയുന്നത്. അപ്പൊ ഈ 4 ശ്ലോകങ്ങളാണ് ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഈ ഭഗവത്ഗീതയുടെ തന്നെ പൂർണ്ണമായിട്ടുള്ള സാരം ഈ 4 ശ്ലോകങ്ങളിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ശ്ലോകങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ എന്താണ് അർജുനൻ പറഞ്ഞത്? പരംബ്രഹ്മ പരംധാമ, എനിക്ക് അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മനസ്സിലായി. എന്റെ മനസ്സിലെ എല്ലാ സംശയങ്ങളും തീർന്നിരിക്കുന്നു. ഇനി അങ്ങയുടെ ഒരു വിഭൂതികളെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറയാണ് അല്ലെ അർജുനൻ. അപ്പോ ഇവിടെയാണ് അർജുനനോട് ഭഗവാൻ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നത്. നമ്മൾ ഈ ശ്ലോകം പറഞ്ഞതാണ്. വീണ്ടും ഒരു തവണ ഇവിടെ തുടങ്ങാം കേട്ടോ. 21ാമത്തെ ശ്ലോകത്തിൽ നിന്ന്. ആർക്കാണ് വായിക്കാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ വേഗം വായിക്കൂ. ഹരേ കൃഷ്ണ. കാണാൻ സാധിക്കുന്നില്ലേ? സമയം കളയാനില്ല കേട്ടോ. ഉമാതാജി 1ാമത്തെ അധ്യായം തൊട്ടാണോ വായിക്കണ്ടേ? ഇപ്പൊ ഇതിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നില്ലേ ശ്ലോകം 21? 21 അല്ലേ? സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നില്ലേ? നോക്കി വായിച്ചാ മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആദിത്യനാമഹം വിഷ്ണു. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. ഒരു മിനിറ്റ് മാതാജി. ഹരേ കൃഷ്ണ. എല്ലാരും ഞാൻ മ്യൂട്ട് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് മാതാജി അൺമ്യൂട്ട് ചെയ്തിട്ട് വായിച്ചാൽ മതി. ഇനി വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ആദിത്യനാമഹം വിഷ്ണു ജ്യോതിഷാം രവിം ശുമാൻ മരീചിർമരുദാമസ്മി നക്ഷത്രാണാമഹം ശശി. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. എഴുതിയിരിക്കുന്നത് വായിച്ചോളൂ മാതാജി. അടിയിലത്തെ സെന്റൻസ്. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുകളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ആദിത്യന്മാരുടെ കൂട്ടത്തില് വിഷ്ണുവാണ്. 12 ആദിത്യന്മാരാണ് പറയുക കേട്ടോ. അപ്പൊ ആ 12 ആദിത്യന്മാരുടെ കൂട്ടത്തിൽ ആരാണ്? അത് ഏറ്റവും മികച്ച ആളായിട്ടുള്ള ആരാണ്? വിഷ്ണുവാണ്. അതുപോലെ ജ്യോതിസുകളിലോ ഏറ്റവും കൂടുതൽ പ്രകാശം നമ്മളുടെ ഈ ഭൂമി മുഴുവൻ പ്രകാശിപ്പിക്കുന്ന ആരാണ്? സൂര്യനാണ് അല്ലെ? ആ സൂര്യനാണ് എന്ന് പറയുകയാണ്. ഈ മരുത്തുക്കളില് മരീചിയാണ്. മരുത്തുക്കൾ എന്ന് പറയുമ്പോൾ വായുകളുടെ ഇതാണ്. പലതരത്തിലുള്ള വായുക്കൾ നമ്മൾ പറയും. അതില് മരീചിയാണ് എന്നാണ് പറയുന്നത്. ഈ നക്ഷത്രങ്ങളിലോ ഇവിടെ നമ്മൾ നോക്കണം. ഇവിടെ ചന്ദ്രന്റെ നക്ഷത്രമായിട്ടാണ് പറയുന്നത് കേട്ടോ. കാരണം നമ്മളുടെ ശാസ്ത്രങ്ങളിലൊക്കെ നമ്മൾക്ക് ഗ്രഹങ്ങൾ ഉപഗ്രഹങ്ങൾ എന്നുള്ള കൺസെപ്റ്റ് ഒന്നുമില്ല. എല്ലാം പ്രകാശിക്കുന്നത് എല്ലാം നക്ഷത്രങ്ങളായിട്ടാണ് പറയുക. അപ്പൊ നമ്മൾ രാത്രികാലത്തിൽ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ പ്രകാശമത്തായിട്ട് തോന്നുന്നത് എന്താണ്? ചന്ദ്രനാണ്. രണ്ടാമത്തെ കാര്യം എന്താണ്? ചന്ദ്രന്റെ ആ പ്രകാശം കൊണ്ടാണ് നമ്മളുടെ വെജിറ്റബിൾസ് ഒക്കെ ഇത് വരുള്ളൂ. ആ ഫലങ്ങൾ ഉണ്ടാവുള്ളൂ. ഫ്രൂട്ട്സ് ഉണ്ടാവുന്നുണ്ടല്ലോ. അതിലത്തെ രസം എന്ന് പറയുന്നത് ചന്ദ്രന്റെ നിലാവിൽ നിന്നാണ് ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് എന്ത് പറയുന്നത്? നക്ഷത്രങ്ങളിൽ ചന്ദ്രനാണ് ഞാൻ എന്ന് ഭഗവാൻ പറയുന്നത്. അപ്പൊ അതാണ് 50 തരത്തിലുള്ള വായുക്കളുണ്ട്, പലതരത്തിലുള്ള കാറ്റുകളുണ്ട്. അതില് ആണ് ഈ മരീചി എന്ന് പറയുന്നത് കേട്ടോ. അവര് അധിപനായിട്ടുള്ള ദേവതയാണ് ഈ മരീചി എന്ന് പറയുന്നത്. ഇനി 22ാമത്തെ ശ്ലോകം വേറെ ആരാ വായിക്കുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. വേദാനാം സാമവേദോസ്മി ദേവാനാമസ്മി വാസവഃ ഇന്ദ്രിയാണാം മനശ്ശാസ്മി ഭൂതാനാമസ്മി ചേതന. വേദങ്ങളിൽ സാമവേദവും ദേവന്മാരിൽ ഇന്ദ്രനും ഇന്ദ്രിയങ്ങളിൽ മനസ്സും ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ് ഞാൻ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വേദങ്ങളിലെ സാമവേദം. 4 തരത്തിലുള്ള വേദങ്ങളാണ് എല്ലാവർക്കും അറിയാം അല്ലേ? ഏതൊക്കെയാണ്? സാമവേദം, യജുർവേദം, അഥർവവേദം, പിന്നെന്താണ്? ഋഗ്വേദം. ഋഗ്വേദമാണ് ഏറ്റവും പുരാതനമായിട്ടുള്ള വേദമായിട്ട് നമ്മൾ സാധാരണ പറയുക. ആ വേദത്തിനെ പകുത്തിട്ട് 4 വേദങ്ങളാക്കിയതാണ്. അങ്ങനെയാണ് 4. അപ്പൊ അതില് സാമവേദമാണ് നമ്മളുടെ എന്താ പറയാ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന കാര്യങ്ങൾ കൂടുതൽ നമ്മൾ പറയുന്നത്. ഈ അഥർവവേദത്തിലൊക്കെ പൊതുവേ നമ്മൾ പറയുക എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മന്ത്രവാദം അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊക്കെ മെൻഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അസ്ട്രോളജി എന്നൊക്കെ പറയുന്നില്ലേ, അസ്ട്രോണമി, അങ്ങനത്തെ സയൻസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അധികം അഥർവവേദത്തിലൊക്കെ വരിക. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഭഗവാന്റെ കാര്യങ്ങളുമായിട്ട് കൂടുതൽ ഇതായിട്ട് വരുന്ന വേദമാണ് സാമവേദം എന്ന് പറയുന്നത്. അപ്പൊ വേദങ്ങളിൽ സാമവേദമായിട്ടാണ് ഭഗവാനെ പറയുക. അതായത് സാത്വിക ഗുണത്തിൽ ഉള്ള കാര്യങ്ങളാണ് അതിലധികം ഉണ്ടാവുക എന്ന് പറയാം.
ഇനി ദേവന്മാരിൽ ഇന്ദ്രൻ. അപ്പൊ അതറിയാലോ അല്ലെ, ഇന്ദ്രനാണ് ഏറ്റവും, ഇന്ദ്രലോകം ആണല്ലോ സ്വർഗത്തിന്റെ അധിപതി എന്നാണ് നമ്മൾ ഇന്ദ്രനെ പറയുന്നത് അല്ലെ. അപ്പൊ ദേവന്മാരിൽ ഇന്ദ്രനായിട്ടാണ് പറയുക. ഇന്ദ്രിയങ്ങളിൽ മനസ്സ്. കാരണം നമ്മളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ നമ്മൾ ഇന്ദ്രിയങ്ങളിൽ കൂടെ നമ്മൾക്ക് വരുന്നു. കണ്ണുകൊണ്ട് കണ്ടിട്ട് നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഇഷ്ടപ്പെടുന്നു. പക്ഷെ അതിനെ കൺട്രോൾ ചെയ്യാൻ നമ്മൾക്ക് എന്തുകൊണ്ടാണ് സാധിക്കുക? മനസ്സാണ്. മനസ്സിന് നിയന്ത്രണം ഇല്ലെങ്കിലാണ് നമ്മൾ അതിന്റെ പിന്നാലെ പോവുക അല്ലെ. മനസ്സിൽ നിയന്ത്രണമുള്ള ആൾക്കാരാണെങ്കിലോ അത് വേണ്ട എന്നുണ്ടെങ്കിൽ വേണ്ട എന്ന് ഉറപ്പിച്ചിരിക്കാനായിട്ട് അവർക്ക് പറ്റും. ഇപ്പൊ എനിക്ക് ഷുഗർ ഉണ്ട്, അതുകൊണ്ട് ഞാൻ മധുരമുള്ള സാധനമാണെങ്കിൽ ഞാൻ കഴിക്കില്ല എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? മനസ്സാണ് തീരുമാനിക്കുന്നത് അല്ലെ. ബുദ്ധി ഉപയോഗിച്ചിട്ടാണ്. എന്നാലും അപ്പൊ അതുകൊണ്ടാണ് ഇന്ദ്രിയങ്ങളിൽ മനസ്സാണ് ഏറ്റവും ഇതായിട്ടുള്ളത്. അതുപോലെ തന്നെയാണ്. എന്നാ നിയന്ത്രണം ഇല്ലെങ്കിലോ നമ്മൾ കൈവിട്ടു പോകും. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് ഏത് രീതിയിലാണ് ചെന്ന് അവസാനിക്കാൻ നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് ഏറ്റവും ശക്തിമത്തായിട്ടുള്ള ഇന്ദ്രിയം എന്ന് പറയുന്നത് എപ്പോഴും മനസ്സാണ്. അപ്പൊ ആ ഇന്ദ്രിയങ്ങളിൽ മനസ്സാണ് ഭഗവാൻ. ഇനി ജീവഗണങ്ങളിൽ ജീവ ചൈതന്യമാണ്. അതുപോലെ നമ്മളുടെ ജീവ ചൈതന്യം എന്ന് പറയുന്നത് എന്താണ്? ആ ഭഗവാൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മള് ജഡവസ്തുവാണ് അല്ലെ. അപ്പൊ അവബോധമാണ് ഞാൻ. അതാണ് ഇവിടെ പറയുന്നത്. ജീവസത്തകൾക്ക് പ്രജ്ഞയുണ്ട്, ജഡപദാർത്ഥങ്ങൾക്ക് അതില്ല. കാരണം നമ്മൾ ഒരു ഉറക്കത്തിൽ നിന്ന് നമ്മൾ ഉണരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഉള്ളിൽ ഒരു ചൈതന്യം ഉള്ളത് കൊണ്ടാണ്. മരിച്ചൊരു ശരീരമാണെന്നുണ്ടെങ്കിൽ അത് അതുമാതിരി തന്നെ നിർജീവമായിട്ടാണ് ഉണ്ടാവുക അല്ലെ. അപ്പൊ പ്രജ്ഞ, ബുദ്ധി, പ്രവർത്തിക്കാനുള്ള കഴിവ് എല്ലാം തരുന്നത് എന്താണ്? നമ്മളുടെ ഉള്ളിലുള്ള ആ ചൈതന്യമാണ്. എന്നാൽ ജഡപദാർത്ഥങ്ങൾക്ക് അതില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ആരുല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. രുദ്രാണാം ശങ്കരശാസ്മി വിത്തേശോ യക്ഷരക്ഷസാം വസൂനാം പാവകശാസ്മി മേരുശിഖരിനാമഹം. രുദ്രന്മാരിൽ വച്ച് ശിവനാണ് ഞാൻ. രാക്ഷസരിൽ കുബേരനും വസുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ മേരുവുമാണ് ഞാൻ. ഇവിടെ എന്താ പറയുന്നത്? രുദ്രന്മാരിൽ വെച്ച് ശിവനാണ്. അതുപോലെ തന്നെ പല ഭാവങ്ങളാണ് ഭഗവാന്റെ, ശിവന്റെ പറയുന്നത്. അതില് ഏറ്റവും ഇതായിട്ട് പറയുന്നത് ആരാണ്? ശിവനാണ്. ഇനി യക്ഷരാക്ഷസരിൽ കുബേരനാണ്. കുബേരനെ അറിയാം അല്ലേ. നമ്മള് സ്വത്ത് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ആരെയാണ് നമ്മൾ പൂജിക്കുക? കുബേര പൂജ ചെയ്യുന്ന നിറയെ ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനെയാണ്. അതാണ് യക്ഷരാക്ഷസന്മാരിൽ കുബേരനാണ്. ഇനി വസുക്കളിൽ ആരാണ്? അഗ്നിയാണ്. എല്ലാത്തിനും അഗ്നിയാണ് അല്ലെ. നമ്മളൊരു പൂജ ചെയ്യുമ്പോഴാണെങ്കിലും ഹോമകുണ്ടത്തിലാണെങ്കിലും. അപ്പൊ വസുക്കളിൽ അഗ്നിയായിട്ടാണ് ഭഗവാനെ പറയുന്നത്. പർവ്വതങ്ങളിൽ മേരുവുമാണ്. പർവ്വതങ്ങളിൽ ആരാണ്? മേരുവാണ് ഞാൻ എന്ന് പറയുന്നത്. പർവ്വതങ്ങളും ഇനി അടുത്ത ഒരിതും കൂടി വരും കേട്ടോ. അപ്പൊ നമ്മൾക്ക് പറയാം അതിനെ പറ്റിയിട്ട്. ഇനി അടുത്ത ശ്ലോകം, 24ാമത്തെ ശ്ലോകം വായിച്ചോളൂ. വായിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വായിക്കൂ, അറിയുന്ന ആൾക്കാര്. ഹരേ കൃഷ്ണ. ആരുമില്ല ഇനി? പുരോധസാം ച മുഖ്യം. വായിച്ചോളൂ. 24 അല്ലേ? 24 നോക്കി വെക്കൂ കേട്ടോ, സമയം കളയാനില്ല. ഹരേ കൃഷ്ണ. പുരോദസാം ച മുഖ്യം മാം വിദ്ധി പാർത്ഥ ബൃഹസ്പതിം സേനാനീനാമഹം സ്കന്ദ സരസാമസ്മി സാഗരഃ. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും സേനാധിപരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. അപ്പൊ ആരാണ്? എന്താ പറയുന്നത്? പുരോഹിതന്മാരില് ബൃഹസ്പതിയാണ്. ബൃഹസ്പതിയാണ് ഏറ്റവും പുരോഹിതൻ എന്നാണ് പറയുക. ബൃഹസ്പതിയാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുക. അപ്പൊ അതുകൊണ്ട് ബൃഹസ്പതിയാണ് ഭഗവാൻ. ഇനി സേനാധിപന്മാരിൽ ആരാണ്? കാർത്തികേയനാണ്. നമ്മൾ സുബ്രഹ്മണ്യൻ പറയും അല്ലെ. ഏറ്റവും ഇതായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളിൽ സുബ്രഹ്മണ്യനാണ് പറയുക, കാർത്തികേയനാണ്. ഇനി ജലാശയങ്ങളിലോ സമുദ്രമാണ്. സമുദ്രത്തിന് അന്തമില്ല അല്ലെ നമ്മൾക്ക് കാണുമ്പോ. അപ്പൊ അതില് സമുദ്രമാണ്. അപ്പൊ ഏറ്റവും ബൃഹത്തായിട്ടുള്ളത്, ഏറ്റവും ശക്തിമത്തായിട്ടുള്ളത് അതാണ് ഭഗവാൻ എന്നാണ് പറയുന്നത്. അപ്പൊ രുദ്രന്മാരിൽ ശങ്കരൻ, ശിവൻ പ്രധാനിയാണ്. തമോ ഗുണത്തില്, അതായത് നമ്മളുടെ എല്ലാ സൃഷ്ടികളുടെയും നാശം എന്ന് പറയുന്നത് ആരാണ് തീരുമാനിക്കുന്നത്? ശിവദേവനാണെന്ന് നമ്മൾ പറയാം. ഹരേ കൃഷ്ണ. മാതാജി മ്യൂട്ടിലിരിക്കൂ. ഇനി രുദ്രന്മാരിൽ ശങ്കരൻ, ശിവൻ. അപ്പൊ അതാണ് പ്രധാനി. അപ്പൊ തമോ ഗുണത്തിന്റെ, അതുകൊണ്ടാണ് ശിവനെ പറയുന്നത്. ഈ യക്ഷരാക്ഷാധിപനായ കുബേരനാണ്. പ്രകൃതി വിഭവങ്ങളാൽ സമൃദ്ധമായ പർവ്വതമാണ് മേരു. മേരു എന്ന് പറയുന്നതാണ് ഏറ്റവും എല്ലാ പ്രകൃതി വിഭവങ്ങളും അവിടെ ഉണ്ടാവും എന്നാണ് പറയുക ആ മേരു പർവ്വതത്തില്. അപ്പൊ അങ്ങനത്തെ പർവ്വതമാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. ഇനി ഇന്ദ്രന്റെ പുരോഹിതനാണ് ബൃഹസ്പതി എന്ന് പറയുന്നത് കേട്ടോ. അതാണ് ദേവപുരോഹിതൻ എന്നാണ് പറയുക. ഇനി അടുത്തതാരാണ് വായിക്കുന്നത്? 25ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ.
നിങ്ങൾ വേഗം വേഗം വായിക്കണം. ഞാൻ തന്നെ വായിക്കാം. ഹരേ ആ, കൃഷ്ണ. വായിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വായിക്കൂ, അല്ലാന്നുണ്ടെങ്കിൽ വായിക്കൂ. വായിക്കൂ. മഹർഷീണാം ഗിരാമസ്മേകമക്ഷരം യജ്ഞാനം ജപയജ്ഞോ അസ്മി സ്ഥാവരാണം ഹിമാലയാ. മഹർഷികളിൽ ഭൃഗുവും സ്പന്ദനങ്ങളിൽ വാക്കുകളിൽ, അതായത് വാക്കുകളിൽ അഭൗതികവുമായ ഓംകാരവും, യജ്ഞങ്ങളിൽ തിരുനാമ ജപവും, സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മഹർഷികളിൽ ഭൃഗുവാണ്, ഭൃഗു മഹർഷിയാണ്. അതുപോലെ സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓംകാരം. ഓംകാരം എന്ന് പറയുന്നതാണ് ഏറ്റവും ആദിമമായ സൗണ്ട് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് സൗണ്ട് എല്ലാം ഉണ്ട് അല്ലേ? നമ്മൾക്ക് കേൾവിയുണ്ട്, കാഴ്ചയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ നമ്മൾ ജനിക്കുമ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആകാശത്തിൽ നിന്നാണ്. നമ്മളുടെ പഞ്ചഭൂതങ്ങളിൽ ആകാശം വരുന്നുണ്ട് അല്ലെ? ഭൂമി രാപ്പോ അനലോ വായു എന്നല്ലേ പറയുന്നത്. അതിൽ ഈത്തർ എന്ന് പറയുന്നതാണ് ആകാശം എന്ന് പറയുന്നതാണ് ഒരു ഘടകം. അപ്പൊ ആ ആകാശത്തിന്റെ ഘടകമാണ് ആദ്യം നമ്മിലേക്ക് വരിക എന്നാണ് പറയുന്നത്. അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് ഈ ശബ്ദം എന്ന് പറയുന്നത്. ആ ശബ്ദം എന്ന് പറയുന്നത് ഓംകാരാണ്. അപ്പൊ ഓംകാരമാണ് നമ്മളിലേക്ക് ഏറ്റവും ആദ്യം വരുന്ന ആ ഭഗവാന്റെ ശബ്ദം എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത് അഭൗതികമായ ഓംകാരം. അതെന്ന് പറയുന്നത് ഭഗവാനാണ്, സ്വയാണ്. അപ്പോ ഓം സ്ഥിരമായിട്ട് നമ്മൾ ജപിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ മനസ്സിലെ അനർത്ഥങ്ങളൊക്കെ മാറി ഭഗവാനുമായിട്ട് ഒരു കണക്ഷൻ വരുന്നതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പൊ വിഷ്ണു സഹസ്രനാമാവട്ടെ, ലളിതാ സഹസ്രനാമം അറിയിക്കുന്ന ആൾക്കാരുണ്ടാവും അല്ലെ? അതിൽ നമ്മൾ അർച്ചന രൂപത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ എന്താ പറയുക? ഓം ശ്രീ പരമാത്മനി നമഃ, അങ്ങനെ നമ്മൾ പറയുമല്ലോ. ഭഗവത്ഗീത വായിക്കാൻ തുടങ്ങുമ്പോൾ പറയുന്നുണ്ട് അല്ലെ? അപ്പൊ എല്ലാം നമ്മൾ എങ്ങനെ പറയാ? ഓം മാധവായ നമഃ, ഓം കേശവായ നമഃ, അത് നമ്മൾ എല്ലാം ഓം വെച്ചിട്ടാണ് പറയുക. അപ്പൊ അത് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്ന ആ ശബ്ദമാണ്. അതാണ് അഭൗതികമായിട്ടുള്ള ഓംകാരം എന്ന് പറയുന്നത്. ഇനി യജ്ഞങ്ങളിൽ എന്താ പറയുന്നത്? തിരുനാമജപം. കാരണം എന്താണ്? ഏറ്റവും എളുപ്പത്തില് ഭഗവാനെ ലഭിക്കുന്ന ഒന്നാണ് തിരുനാമജപം. അപ്പൊ നമ്മൾ പറഞ്ഞു സത്യയുഗത്തിൽ ധ്യാനമായിരുന്നു, അതുപോലെ ത്രേതായുഗത്തിൽ എന്തായിരുന്നു? ഹോമങ്ങൾ ചെയ്യുന്നതായിരുന്നു. അത് കഴിഞ്ഞ് ദ്വാപരയുഗത്തില് വിഗ്രഹാരാധനയായിരുന്നു. ആൻഡ് നമ്മൾ കലിയുഗത്തില് ഏറ്റവും എളുപ്പത്തില് നമ്മളുടെ വീട്ടിലിരുന്നു കൊണ്ട് ഏത് സമയത്ത് വേണമെങ്കിലും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇല്ലാണ്ട്, നിയമങ്ങളില്ലാണ്ട് നമ്മൾക്ക് ചെല്ലാൻ പറ്റുന്നത് എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രമാണ് അല്ലെ? അതുകൊണ്ട് യജ്ഞങ്ങളിലെ തിരുനാമജപമാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല എന്ന് മനസ്സിലാക്കണം. ഈ സ്ഥാവരങ്ങളിൽ ഹിമാലയമാണ്. സ്ഥാവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹിമാലയാണ്. സ്ഥാവരം ജംഗമം. അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞു ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്താണ്? പർവ്വതങ്ങളിൽ ആരാണ്? മേരുവാണ് എന്ന് പറഞ്ഞു അല്ലെ? സ്ഥാവരങ്ങളിൽ ഹിമാലയവും. അപ്പൊ അത് തമ്മിലുള്ള വ്യത്യാസം എന്താ? പർവ്വതവും സ്ഥാവരവും തമ്മില്. സ്ഥാവരങ്ങൾ എന്ന് പറയുന്നത് ചലിക്കുക എന്നുള്ളതാണ്. ജംഗമം, സ്ഥാവര ജംഗമം എന്നല്ലേ പറയും. സ്ഥിരമായിട്ടുള്ളതാണ് സ്ഥാവരം. അപ്പൊ സ്ഥിരമായിട്ടുള്ള വസ്തുക്കളിലാണ് ഹിമാലയ. അപ്പൊ പണ്ടത്തെ കാലത്ത് നമ്മൾ പറയുമ്പോൾ പലതിനും ചലനശേഷി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പർവ്വതങ്ങളിൽ മൂവ്മെന്റ് ഉണ്ടാവും. ഇപ്പൊ പ്ലാറ്റോണിക് മൂവ്മെന്റ് നമ്മൾ പറയും, സയന്റിഫിക് ആയിട്ട് തന്നെ പറയും ആ മൂവ്മെന്റ് വന്നുകൊണ്ടിരിക്കേണ്ട ചില സ്ഥലങ്ങളിൽ എന്നൊക്കെ. അപ്പൊ അങ്ങനെ മൂവ് ആവാൻ പറ്റുന്ന കാര്യങ്ങളിലാണ് മേരു എന്നുള്ള ലെവലില് അത് ഏറ്റവും പല പോയിഷ്ടായിട്ടുള്ള ഇതുണ്ടായിരുന്നു എന്ന് പറഞ്ഞു അല്ലെ? അതാണ് കേട്ടോ വ്യത്യാസം അവിടെ. സ്ഥാവരങ്ങളിലാണ് ഹിമാലയം എന്ന് പറയുന്നത്. ഇനി ബ്രഹ്മാവിന്റെ പുത്രന്മാരിൽ പ്രഭാവശാലിയായ ഇനി അടുത്ത ശ്ലോകം ആരാണ് വായിക്കുന്നത്? ഇത് കഴിഞ്ഞു അല്ലെ? അപ്പൊ ബ്രഹ്മാവിന്റെ പുത്രന്മാരിൽ പ്രഭാവശാലിയായ ഋഷിയാണ് ഭൃഗു. യജ്ഞങ്ങളിൽ ഹരേകൃഷ്ണ മന്ത്രം. മേരു പർവ്വതത്തെക്കാൾ വലുതാണ് ഹിമാലയം, അതിന് ചലനമില്ല. കണ്ടോ? മേരു പർവ്വതവും ഹിമാലയം തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. ഒരുപാട് വലുപ്പമാണ്, അതിന് അനക്കേ ഉണ്ടാവില്ല. പക്ഷെ ചെറിയതാവുമ്പോൾ ലൈറ്റ് ആയിട്ടുള്ള മൂവ്മെന്റ്സ് നമ്മളുടെ പ്രകൃതി ശക്തികൾ മൂലം അതിന് കുറച്ച് മൂവ്മെന്റ് ഉണ്ടാവാം. അതുകൊണ്ടാണ് മേരു പർവ്വതവും ഹിമാലയം തമ്മിലുള്ള വ്യത്യാസം ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി 26ാമത്തെ ശ്ലോകം ആരാ വായിക്കുന്നത്? ഹരേ കൃഷ്ണ. 26ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ആരുല്ലേ? അശ്വത്വാ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദഃ ഗന്ധർവാണാം ചിത്രരഥഃ സിദ്ധാനാം കപിലോ മുനിഃ. അപ്പൊ വൃക്ഷങ്ങളിൽ അശ്വത്ഥവും, ദേവർഷിമാരിൽ നാരദനും, ഗന്ധർവന്മാരിൽ ചിത്രരഥനും, യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഞാനാണ്. അവന് വൃക്ഷങ്ങൾ. അശ്വത്ഥം എന്ന് പറയുന്നത് ഏത് വൃക്ഷമാണ്? അരയാൽ വൃക്ഷമാണ് അല്ലെ? അതായത് നമ്മളുടെ ആൽമരം എന്ന് പറയില്ലേ, അതാണ് വൃക്ഷങ്ങളിൽ. എപ്പോഴും ഭഗവാനുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിട്ട് പറയാ ഇതാണ് അല്ലെ? ഏതാണ്? അരയാലിന്റെ ഇലയിലാണ് ഭഗവാനെ നമ്മൾ കാണിക്കുക. അത് മാർക്കാണ്ഡേയ മുനിക്ക് വന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഭഗവാൻ, അങ്ങനെ ഒരു ഇലയിലായിട്ട്. അപ്പൊ എപ്പോഴും ആ അരയാൾ വൃക്ഷത്തിന് അത്രയും പ്രാധാന്യമാണ്. അതുപോലെ 15ാമത്തെ അധ്യായത്തിൽ നമ്മൾ പറയുന്നുണ്ട് അല്ലെ? ഈ ഭൂലോകം എന്ന് പറയുന്നത് എന്താണ്? ഒരു തലകീഴായിട്ടുള്ള ഒരു ആൽമരമായിട്ടാണ് അതിൽ സങ്കല്പിച്ചിട്ടുള്ളത്. ഇനി ദേവർഷിമാരിൽ നാരദനാണ്.
ഇനി ഗന്ധർവന്മാരിലോ ചിത്രരഥനാണ്. യോഗസിദ്ധി നേടിയവരിൽ കപിലമുനി. കപിലമുനി നമ്മൾ പറഞ്ഞൂലെ, കർദമുനിയുടെ മകനാണ്. ദേവഹൂതിക്ക് സാങ്ക്യ ശാസ്ത്രം ഉപദേശിച്ചു കൊടുത്തത് ആരാണ്? കപിലമുനിയാണ്. പൂർണ്ണത നേടിയ ജീവാത്മാക്കളിൽ ദേവഹൂതി പുത്രനായ കപിലിനാണ് ഭഗവാന്റെ പ്രതിനിധി. അപ്പൊ ഭഗവാൻ ഇപ്പൊ ഒരു ആത്മതത്വം, ആത്മസാക്ഷാത്കാരം എങ്ങനെ നമ്മൾ ഭഗവാനിൽ എത്തണം എന്ന് നമ്മൾ പഠിപ്പിച്ചതാണ്. ദേവഹൂതിയിലൂടെയാണ് കപിലൻ ദേവഹൂതിക്ക് പറഞ്ഞു കൊടുത്തിട്ടാണ്. അത് ഭാഗവതത്തിൽ ഒരു പ്രധാന ഭാഗമാണ് കേട്ടോ. ഇനി 27ാമത്തെ ശ്ലോകം ആരെങ്കിലും വായിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ശരി, ഓക്കെ. ഉച്ചൈ സ്രവസ്തമശ്വാനാം വിത്തി മാമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം സാദരാധിപം. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈസ്രവസ്, അമൃതം നേടാനായി കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിരയാണ്. ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതവും മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. അപ്പൊ ഇവിടെ അശ്വങ്ങളിൽ ഇപ്പോ എല്ലാവർക്കും അറിയാമല്ലേ, പാലാഴി മഥനം നടന്നു. അപ്പോ എന്താണ്, ഋഷിമാർക്ക് ശാപം കിട്ടി. എന്താണ് ജരയും ഇപ്പൊ സാധാരണ എല്ലാ ദേവന്മാരെയും കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാ ഉണ്ടാവുക? ഒരു 17 വയസ്സ് 18 വയസ്സിന്റെ പ്രായം നമുക്ക് തോന്നുള്ളൂ അല്ലെ? അവർക്ക് നമ്മളുടെ മാതിരി വാർദ്ധക്യമൊന്നുമില്ല. പക്ഷെ ശാപം കിട്ടിക്കൊണ്ട് അവർക്ക് എന്താവാണ്? അവരെല്ലാവരും വൃദ്ധന്മാരായിട്ട് മാറുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് അവർ സങ്കടപ്പെട്ട് ഭഗവാന്റെ അടുത്ത് വരും, ഒരു പോംവഴി തരണം എന്ന്. അപ്പൊ ഭഗവാൻ അവർക്ക് പോംവഴി കൊടുക്കുന്നതാണ് എന്തെന്ന്? ഈ പാലാഴി സമുദ്രത്തെ കടഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് അമൃത് കിട്ടും. ആ അമൃത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഇതൊക്കെ യുവത്വം ലഭിക്കും എന്ന് പറയുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് പക്ഷെ എങ്ങനെയാണ് ഇത് എങ്ങനെ കടയും? ഈ സമുദ്രം എന്ന് പറയുമ്പോൾ അത്രയും വലുതാണ് അല്ലെ? അത് കടയാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമാണോ? അപ്പൊ ഭഗവാൻ തന്നെ ഐഡിയ കൊടുക്കുകയാണ്. മന്ദരപർവ്വതം, ആ പർവ്വതത്തിനെ അവിടെ വെച്ചിട്ട് അതിൽ വാസുകി അതിനെ കടയുന്ന ഇതായിട്ട് വന്നോളും, സർപ്പമായിരിക്കും. അപ്പൊ അതിന് നിങ്ങൾക്ക് തന്നെ അത് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് അസുരന്മാരെ കൂട്ടുപിടിച്ചോളൂ എന്ന് പറയുകയാണ്. അവർക്ക് പകുതി കൊടുക്കാം എന്നുള്ള അതിൽ കണ്ടീഷനിൽ. അപ്പൊ അമൃതാണല്ലോ കിട്ടുന്ന കേൾക്കുമ്പോൾ സന്തോഷമായി അസുരന്മാർക്കും. അവരും എന്തെങ്കിലും എല്ലാം ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്ന് പറയുന്നത് അസുരഗുണമാണ്. ആ ഗുണങ്ങളാണ് നമ്മൾക്ക് കൂടുതൽ നിൽക്കണമെന്ന് ആലോചിച്ചിരിക്കണം. അതുകൊണ്ടാണ് നമുക്ക് ഭൗതിക ആഗ്രഹങ്ങൾ വളരെ കൂടുതലായിട്ടുള്ളത്. അപ്പൊ അവർ രണ്ടു കൂട്ടരും വരുമ്പോൾ ഭഗവാൻ തന്നെ എന്ത് പറയുന്നുണ്ടെങ്കിൽ, ഒരു കാര്യം ചെയ്തോളൂ, വാലിന്റെ സൈഡിൽ അസുരന്മാർ നിന്നോട്ടെ, അത് കഴിഞ്ഞിട്ട് ദേവന്മാരെ എവിടെ നിന്നോട്ടെ? തലയുടെ സൈഡ്, വാസുകിയുടെ തലയുടെ സൈഡിൽ നിന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അവർ കുറച്ച് വലിക്കുമ്പോഴേക്കും ദേവന്മാർക്ക് വയ്യാണ്ടായി, അവർ വാലിന്റെ ഭാഗം വിടും. അതിന് മുമ്പേ തന്നെ തലയുടെ ഭാഗം വാലിന്റെ ഭാഗം അസുരന്മാര്, തലയുടെ ഭാഗം ഇവരുമാണല്ലോ ദേവന്മാർ വിടും. അത് കഴിയുമ്പോഴേക്കും അതിന് മുമ്പേ വാലിന്റെ ഭാഗം അസുരന്മാർ വിടും. അസുരന്മാർ എന്താ പറയുന്നുണ്ടെങ്കിൽ, ഞങ്ങൾ വാല് വലിക്കും, നല്ല ബുദ്ധിമുട്ടാണ്, അത്ര എളുപ്പമല്ലല്ലോ ഈ കടയാന്ന് പറയുന്നത്. അപ്പോ പറയും, ഞങ്ങൾക്ക് വാലല്ലേ തന്നക്കിടത്ത്, അതുകൊണ്ടാണ് ഇത്ര ബുദ്ധിമുട്ട്. എപ്പോഴും ഭഗവാൻ അങ്ങനെ തന്നെയാണ്, അസുരന്മാർക്ക് ഏറ്റവും നല്ല കാര്യങ്ങളാണ് ചെയ്യുള്ളൂ, ഈ വാല് പിടിക്കാൻ ഞങ്ങളാരാ എന്ന് ചോദിച്ചുകൊണ്ട് എന്ത് ചെയ്യും? അപ്പൊ ഇവര് പറയും, വേഗം തന്നെ ദേവന്മാർ പറയും, നിങ്ങൾ തല പിടിച്ചോളയുന്നു. കാരണം തലയുടെ ഭാഗത്ത് നിന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ട് മനസ്സിലായി. കാരണം സർപ്പങ്ങളാണ് അല്ലെ, വായിൽ നിന്ന് ഇതൊക്കെ വരും, വിഷപ്പുക വരും. അവർക്ക് ആ ശ്വാസത്തിന്റെ മണം എന്ന് പറയുന്നത് ഒരു സർപ്പത്തിന്റെ വായനാകുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളുടെ വായ തന്നെ നമ്മൾ മര്യാദയ്ക്ക് കഴുകിയിട്ടില്ലെങ്കിൽ അവസ്ഥ ആലോചിക്കുക. അപ്പൊ സർപ്പങ്ങളുടെ എന്തായിരിക്കും അവസ്ഥ? അങ്ങനെ നിൽക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമാണോ? അപ്പൊ വേഗം തന്നെ മാറ്റി കൊടുക്കുകയാണ്. മാറ്റുമ്പോഴാണ് അസുരന്മാർക്ക് മനസ്സിലാവുന്നത് അബദ്ധം പറ്റി എന്നുള്ളത് മനസ്സിലായി. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ താഴെ അപ്പൊ എന്തുണ്ടാവും? പിന്നെ നോക്കിക്കഴിഞ്ഞാണ്ട് വാസുകി മാത്രമുണ്ട്, പർവ്വതം കാണാനില്ലേ? പർവ്വതം എവിടേക്ക് പോയി? സമുദ്രത്തിന്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞു, ഊർന്നു പോയിട്ട്. അപ്പൊ അടിയിൽ ഒരു ബേസ് വേണം. അപ്പോഴാണ് ഭഗവാൻ കൂർമ്മമായിട്ട് വരുന്നത്. അപ്പൊ ആമയായിട്ട് വന്നു കഴിഞ്ഞിട്ട് താഴെ ആ പർവ്വതത്തിന്റെ താഴെ എന്നിട്ട് ഭഗവാന്റെ മേലാണ് ഈ പർവ്വതം വെക്കുന്നത്. അതിനുശേഷമാണ് ശരിയെ കടഞ്ഞ് ഓരോന്നായിട്ട് വരുന്നത്. അപ്പൊ വരുന്നതാണ് ഉച്ചൈസ്രവസ് എന്ന് പറയുന്നത്. അത് വളരെ വെളുത്ത നിറത്തിലുള്ള ഒരു കുതിരയാണ്, വളരെ ഫേമസ് ആണ്. ഇന്ദ്രന്റെ വാഹനമായിട്ടാണ് പറയുക. പക്ഷെ ഇന്ദ്രന്റെ വാഹനമായിട്ട് ഇന്ദ്രൻ അതിനെ സ്വീകരിച്ചു എന്നുണ്ടെങ്കിൽ കൂടി മഹാബലിയാണ് അതിനെ വീണ്ടും ഇന്ദ്രന്റെ കയ്യിൽ നിന്ന് മഹാബലിക്ക് വന്നു എന്നാണ് പറയുന്നത്. പറക്കാൻ സാധിക്കും അതിന്. അതുപോലെ തന്നെ നമ്മളുടെ തിങ്കിങ്, മനസ്സിന് എത്ര വേഗത്തിൽ ചിന്തിക്കാൻ സാധിക്കുമോ അതിനേക്കാളും വേഗത്തിൽ അതിന് യാത്ര ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ എല്ലാ യുദ്ധങ്ങളിലും ദേവതമാരെ സഹായിക്കാനായിട്ട് ഉച്ചൈസ്രവസ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും പ്രസിദ്ധമായിട്ടുള്ള ഒരു കുതിരയാണ് കേട്ടോ ഉച്ചൈസ്രവസ് എന്ന് പറയുന്നത്. അതിന് ആനകളിലോ അതിനുശേഷം വന്നതാണ് ഐരാവതം, വെളുത്ത നിറത്തിലുള്ള ആന. അതും അറിയാം അല്ലെ, അത് ഇന്ദ്രന്റെ വാഹനമാണ്. ഇനി മനുഷ്യരിലെ ഒരു രാജ്യത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? രാജാവാണ്. നമ്മൾക്കറിയാം എത്രയോ മഹാന്മാരായിട്ടുള്ള രാജാക്കന്മാരുണ്ടായിരുന്നു. ഭരത മഹാരാജാവ്, യുധിഷ്ഠിര മഹാരാജാവ് അല്ലെ, മഹാബലിയും അത്രയും പ്രസിദ്ധനായിരുന്നു അല്ലെ രാജാക്കന്മാരില്. അപ്പൊ മനുഷ്യരിലെ രാജാവാണ് പരീക്ഷിത്ത് മഹാരാജാവ്.
അതൊക്കെ. അപ്പൊ രാജാവ് കൃഷ്ണന്റെ പ്രതിനിധി അത്രേ, അതായത് പരീക്ഷിത്ത്, യുധിഷ്ഠിരൻ, ശ്രീരാമൻ. ശ്രീരാമൻ അല്ലേ, ശ്രീരാമനെമാര് നമുക്ക് വേറെ ഒരു ഉദാഹരണം പറയാൻ പറ്റില്ല. ഇനി 28ാമത്തെ ശ്ലോകം ആരെങ്കിലും വായിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. അതെ ജി. വായിക്കൂ. ആയുധാനാമഹം വജ്രം ധേനുനാസ്മി കാമദുഃഖ പ്രജനാശാസ്മി കബദ്ധഃ സർപ്പാണാമസ്മി വാസുകി. ആയുധങ്ങളിൽ വെച്ച് വജ്രവും, അതായത് ഇടിമിന്നലും, പശുക്കളിൽ സുരഭിയും, ജനനഹേതുക്കളിൽ കാമദേവനും, സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. അപ്പൊ ആയുധങ്ങൾ വജ്രം കൊണ്ട് നമ്മൾക്ക് എന്താ പറയാ, അത്രയും കഠിനമാണ്. അതുകൊണ്ട് നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ മുറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അത്രയും ഡീപ്പായിരിക്കും എന്ന്, അത്രയും കാഠിന്യാണ് വജ്രത്തിന്. അതാണ് ഇടിമിന്നല്. കണ്ടോ, രണ്ടും കൂടി ഒരുമിച്ചാണ്. ഇടിമിന്നൽ ഏറ്റു കഴിഞ്ഞാൽ ഉടനെ തന്നെ മരിച്ചു പോകും അല്ലെ. അപ്പൊ ആയുധങ്ങളിൽ വെച്ച് വജ്രം ആണ് ഭഗവാൻ. ഇനി പശുക്കളിലോ സുരഭി. സുരഭി പശുവിന്റെ പ്രത്യേകത എന്താണ്? ചിന്താമണി ധാമത്തിലുള്ളതാണ് സുരഭി പശു. ഒരിക്കലും കറവ വറ്റില്ല എന്നാണ് പറയുന്നത്. എപ്പോഴും പാല് ചുരന്നുകൊണ്ടിരിക്കും. അതും അമൃത്തിന്റെ ടേസ്റ്റ് ആണ് എന്നാണ് പറയുക. ഇനി ജനനഹേതുക്കളിൽ കാമദേവനാണ്. കാമദേവനെ പോലെ അട്രാക്റ്റീവായിട്ട് വേറെ ആരും ഇല്ല അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ജനനഹേതുക്കളിൽ. ജനനഹേതു എന്ന് പറയുന്നത് ഒരു എന്താണ്, അടുത്തൊരു ജനറേഷൻ ഉണ്ടാവുകയെന്നാണ്. അത്തരം ഒരു ആകർഷണം, ലൈംഗിക ആകർഷണമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിനേക്കാൾ കാമദേവനേക്കാൾ സുന്ദരനായിട്ട് അട്രാക്റ്റീവായിട്ട് വേറെ ആരും ഇല്ല എന്നാണ് പറയുന്നത്. ഇനി സർപ്പങ്ങളിലെ വാസുകിയും ഞാൻ തന്നെ. സർപ്പങ്ങൾ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മുടെ സർപ്പങ്ങൾ നമ്മൾ സാധാരണ നമ്മളെ ഭൂമിയിൽ കാണുന്നുണ്ടല്ലോ. അപ്പൊ അതുപോലെ മൂർഖൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ സർപ്പങ്ങളെയാണ് ഈ സർപ്പം എന്നുള്ള പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നാഗങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പൊ ഈ സർപ്പങ്ങളിലെ വാസുകിയാണ്. അപ്പൊ ഈ വാസുകിയാണ് നമ്മൾ കടയാൻ വേണ്ടി വന്നത് അല്ലെ. ഇനി അടുത്ത ശ്ലോകം. അനന്തശ്ചാസ്മി നാഗാനാം വരുണോ യാതസാമകം പിതൃനാമര്യമാചാസ്മി യമസംയതമാകം സംയമതാമകം. അനേകം ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ്. കണ്ടോ, ഇവിടെ നാഗങ്ങൾ. അപ്പൊ അതാണ് സർപ്പങ്ങളും നാഗം തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുണ്ടെങ്കിൽ, നാഗങ്ങൾ എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് തലയുണ്ടാവും, ഫണങ്ങൾ ഉണ്ടാവും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാഗങ്ങൾ എന്ന് പറയുമ്പോൾ ദിവ്യശക്തിയുള്ളതാണ്. സർപ്പങ്ങൾ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു നമ്മളുടെ ഇപ്പോ നായ, പട്ടി, പൂച്ച എന്നുള്ള ഗണത്തിൽ വരുന്നത്. എന്നാൽ നാഗങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? വിശേഷ ശക്തിയുള്ള ജീവന്മാരാണ് ഈ നാഗങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? അനന്തനാണ്. അനന്തൻ എന്ന് പറയുന്നത് ആരാണ്? നോക്കൂ, അനന്തശേഷൻ ആരാണ്? ഭഗവാനെ വഹിച്ചുകൊണ്ടിരിക്കുന്നതാണ് അല്ലെ. അത് ബലരാമന്റെ ഭഗവാന്റെ തന്നെ ഒരു വിസ്തരണമായിട്ടാണ് പറയുക. അപ്പൊ അതാണ് ദിവ്യശക്തിയുള്ള സർപ്പങ്ങളാണ് ഈ നാഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നാഗങ്ങളിൽ അനന്തനാണ്. അനേകം പടങ്ങളോടുകൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ. ഇനി എന്താണ്? നമ്മൾക്ക് മഴ പെയ്യിപ്പിക്കാനായിട്ട് നമ്മൾ ആരെയാണ് പൂജിക്കുന്നത്? വരുണനെയാണ് അല്ലെ. പിതൃക്കളില് ആര്യമാവ്. പിതൃലോകം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലോകമുണ്ട്. നമ്മളുടെ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ പിതൃലോകത്ത് പോകുന്നതാണ് പറയുന്നത്. ഈ ആത്മാവ് അവിടെ നിന്നാണ് അടുത്തൊരു ശരീരത്തിലേക്ക് നമ്മൾക്ക് കിട്ടുക എന്നാണ് പറയുക. അപ്പൊ ആ പിതൃക്കളില് ആര്യമാവാണ് എന്നാണ് പറയുന്നത്. ഇനി ശിക്ഷകരിലോ മൃത്യുദേവതയായ യമനും. ശിക്ഷകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷിക്കുക എന്നുള്ളേക്കാളും കൂടുതൽ നമ്മളൊരു അധ്യാപകനെ നമ്മൾ ശിക്ഷകൻ എന്നാണ് പറയുക അല്ലെ. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം? ശിക്ഷ എന്തിനാണ് നമ്മൾക്ക് തരുന്നത്? നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളുടെ കർമ്മഫലങ്ങൾക്കുള്ള പനിഷ്മെന്റ് തരുന്നതും അതിനുള്ള ഇത് തീരുമാനിക്കുന്ന ആരാണ്? യമരാജാവാണ്. അപ്പൊ ഏറ്റവും വലിയ പനിഷ്മെന്റ് നമ്മുടെ മരണമാണ്. മരണത്തിന് ശേഷമാണ് നമ്മൾ ചെയ്ത കർമ്മങ്ങൾക്കുള്ള ഫലങ്ങൾ അടുത്ത ശരീരമായാലും എന്തായാലും ഒക്കെ നമ്മൾക്ക് ലഭിക്കുന്നത് അല്ലെ. അപ്പോ അതിനുള്ള പനിഷ്മെന്റ് എല്ലാം നമ്മൾക്ക് യമനാണ് തീരുമാനിക്കുന്നത് എന്നാണ് പറയുന്നത്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശിക്ഷ എന്ന് പറഞ്ഞ പനിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടാണ്? ഒരാളെ ആ തെറ്റുകൾ മനസ്സിലാക്കിക്കൊണ്ട് നല്ലതാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഏറ്റവും വലിയ ശിക്ഷകരില് ആരായിട്ടാണ് ഇവിടെ പറയുന്നത്? യമനായിട്ടാണ് പറയുന്നത്. ഇനിയോ അടുത്തതാരാണ്? പ്രഹ്ലാദശ്ചാസ്മി ദൈത്യാനാം കാലകലയതാമഹം മൃഗാണാം ചാമൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവരിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡനും. അപ്പൊ ഇവിടെ എന്താണ്? ദൈത്യനും അപ്പോ അതിഥിയും ദിതിയും കശ്യപ മുനിയുടെ 2 ഭാര്യമാരാണ് കേട്ടോ. ഇതും ഭാഗവതത്തിൽ വരും നിങ്ങൾക്ക്. അപ്പൊ എന്താണ്? ദിതി, അതിഥി എന്നാണ് 2 ഭാര്യമാരുടെ പേര്. അപ്പൊ ദിതി എന്ന് പറയുന്ന സ്ത്രീക്ക് വന്നു കഴിഞ്ഞിട്ട് അവരുടെ ആഗ്രഹങ്ങൾ വന്നു കഴിഞ്ഞിട്ട് എല്ലാം. അപ്പൊ നമ്മൾക്ക് അടുത്ത ഒരു ജനറേഷൻ നമ്മളൊരു കുട്ടി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ കുട്ടി ഉണ്ടാവുന്ന സമയമൊക്കെ നമ്മൾ പറയൂലേ, അസ്ട്രോളജി പറയും, ആ ജനിച്ച സമയം നല്ലതല്ല. ഒരു കുട്ടിക്ക് കുറെ കഷ്ടപ്പാടൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, എന്റെ ജനിച്ച സമയം നല്ലതല്ല എന്ന് തോന്നുന്നുണ്ട് എന്ന്.
ഉള്ളത്. അപ്പൊ എപ്പോഴാണോ അത്തരം ഒരു ബന്ധം വരുന്നത്, എങ്ങനെയാണ് ഒരു കുട്ടി ഉണ്ടാവുന്നത് എന്നുള്ളതൊക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ ദിതിയിൽ നിന്നുണ്ടായ ആൾക്കാരാണ് ഈ ദൈത്യന്മാർ, അല്ലെങ്കിൽ അസുര സ്വഭാവമുള്ളവരാണ് എല്ലാവരും. അതിഥിയിൽ നിന്നുണ്ടായ ആൾക്കാരാണ് ദേവന്മാര്. അപ്പൊ ഒരു ആളുടെ തന്നെ 2 ഭാര്യമാരിലുണ്ടായ കുട്ടികളാണ് അസുരന്മാരും ദേവന്മാരുമായിട്ട് അറിയപ്പെടുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പൊ അതില് ദൈത്യന്മാരില് അസുരകുലത്തിൽപ്പെട്ടവരില് ആരെയായിട്ടാണ് പറയുന്നത്? പ്രഹ്ലാദൻ. പ്രഹ്ലാദനാണ്. പ്രഹ്ലാദൻ ആരാണ്? ഹിരണ്യകശിപുവിന്റെ മകനാണ് അല്ലേ? ഹിരണ്യകശിപുവിനെ എല്ലാവർക്കും അറിയാം. പക്ഷെ പ്രഹ്ലാദന് എന്താ അനുഗ്രഹം ഉണ്ടായി? നാരദര് ഗർഭത്തിൽ, കയാതുവിന്റെ ഗർഭത്തിൽ ഇരിക്കുമ്പോ തന്നെ പൂർണ്ണമായും ഭാഗവതം എല്ലാം പഠിച്ച് ശുദ്ധഭക്തനായി മാറിയിട്ടാണ് പ്രഹ്ലാദൻ ജനിച്ചത് തന്നെ അല്ലേ? എല്ലാം ഭഗവാന് സമർപ്പിച്ചിട്ടുള്ള ഒരു ജീവിതമായിരുന്നു. അപ്പൊ ആ പ്രഹ്ലാദനെയാണ് ദൈത്യന്മാരില് പറയുക. അപ്പൊ പ്രഹ്ലാദന്റെ എന്താണ് പേരക്കുട്ടിയാണ് ആര്? മഹാബലി എന്ന് പറയുന്നത് കേട്ടോ. ഇനി ദൈത്യാനാം കാലകലയ, ഇനി ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്, കീഴ്പ്പെടുത്തുന്നവയിൽ കാലം. അപ്പൊ ഇനി കാലം എന്ന് പറയുന്നത് നമ്മൾക്ക് അറിയാം. കാലം കീഴ്പ്പെടുത്തതായിട്ട് ഒന്നുമില്ല. കാരണം എന്താണ്? നമ്മളുടെ ജനനം തൊട്ടെടുത്ത് ഒരു ജീവിതം എടുത്തു കഴിഞ്ഞാൽ തന്റെ കാലത്തിന്റെ പിടിയിലല്ലേ നമ്മളുള്ളത്. നമ്മൾ ജനിക്കുന്നു, അത് കഴിഞ്ഞ് 9 മാസം കഴിഞ്ഞ് എന്തായാലും പുറത്തു വരണം അല്ലെ? ഏത് രീതിയിലാണെങ്കിലും. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ പുറത്തു വന്നു. പുറത്തു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും വലുതാവണ്ടെന്ന് പറഞ്ഞാൽ അതേ രീതിയിൽ ആർക്കെങ്കിലും ഇരിക്കാനായിട്ട് സാധിക്കൂ? അപ്പൊ ആ കാലത്തിനനുസരിച്ചാണ് നമ്മളുടെ ദൈവത്തിലുള്ള ആ ചേഞ്ചസ് മുഴുവൻ വരുന്നത്. അവസാനം എന്ത് വരുന്നു? നമ്മൾക്ക് ഓൾഡ് ഏജ് വരുന്നു, വാർദ്ധക്യം വരുന്നു, ശരീരം ശോഷിക്കുന്നു. നമ്മളുടെ ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഇവിടുന്ന് സ്ഥലം വിടണം. നമ്മുടെ ശരീരം ഉപേക്ഷിച്ച് ആത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പോകണം അല്ലേ? അപ്പൊ അങ്ങനെ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് എന്താണ്? കാലമാണ്. അതാണ് കീഴ്പ്പെടുത്തുന്നവയിൽ കാലം എന്ന് പറയുന്നത്. ഇനി വന്യമൃഗങ്ങളിൽ സിംഹം, ഇനി പക്ഷികളിൽ ഗരുഡനാണ്. ഗരുഡൻ അറിയാം അല്ലേ? ഭഗവാന്റെ വാഹനാണ്. അപ്പൊ ദിതിയും അതിഥിയും സഹോദരിമാരാണ്. കശ്യപ മഹർഷിയുടെ ഭാര്യമാർ. ദിതിയുടെ മക്കൾ ദൈത്യർ, അതിഥിയുടെ മക്കൾ ആദിത്യർ. ഇനി അടുത്ത ശ്ലോകം. പവന പവതാമസ്മി രാമശസ്ത്രഭൃതാമഹം ജഷാഢാമകരശ്ചാസ്മി സ്രോതസ്സാമസ്മി ജാഹ്നവി. അപ്പൊ ശുദ്ധീകരിക്കുന്നതിൽ ഞാൻ കാറ്റാണ്. അതാണ് കാറ്റ്. ഇപ്പൊ നമ്മളുടെ ഒരു അത്രയും ദുർഗന്ധമുള്ള സാധനമാണെന്നുണ്ടെങ്കിലും അത് വഹിച്ചു കൊണ്ട് പോകും അല്ലെ? അത് നല്ലതാണെങ്കിലും അതിനെ എടുത്തിട്ട് പോകും. അപ്പൊ ശുദ്ധീകരിക്കുന്നതിൽ ആരാണ്? കാറ്റാണ്. ഇനി ആയുധങ്ങൾ ഉപയോഗിക്കുന്നവരിൽ ഞാൻ രാമനാണ്. ഇനി രാമനെ പോലെ, അപ്പൊ നമ്മൾക്കറിയാമല്ലേ സീതാദേവിയുടെ എന്താണ് കല്യാണം കഴിക്കുന്ന സമയത്ത്, അപ്പൊ അസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നവരിൽ രാമനേക്കാൾ മേലെ വേറെ ആരും ഇല്ല എന്നാണ് പറയുന്നത്. ഇനി മത്സ്യങ്ങളിലോ സ്രാവാണ്. ഈ ഒഴുകുന്ന നദികളിൽ ഞാൻ ഗംഗയാണ്. ഗംഗ അറിയാമല്ലേ എല്ലാവർക്കും? ഗംഗ എവിടെ നിന്ന് വന്നതാണ്? ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നിന്ന് വന്നതാണ് ഗംഗ. എങ്ങനെയാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നിന്ന് വന്നതെന്ന് അറിയോ ആർക്കെങ്കിലും? ഗംഗാ നദിയുടെ സ്റ്റോറി എങ്ങനെയാണ്? ആക്ച്വലി എന്താ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ മഹാബലിയുടെ 3 അടി മണ്ണ് ചോദിക്കും അല്ലെ? ആര്? വാമനൻ ചോദിക്കുമ്പോ എന്താ ഉണ്ടാവുന്നത്? സമ്മതിക്കും. മഹാബലി സമ്മതിക്കുമ്പോ വാമനൻ വലുതാവുകയാണ് അല്ലെ? അപ്പൊ ആദ്യത്തെ അടിയില് എന്തുണ്ടാവുന്നു? ഈ ഭൂമി താഴെയുള്ള എല്ലാ ഭാഗങ്ങളും അളന്നു കഴിയുന്നു. രണ്ടാമത്തെ വെപ്പിന് വെക്കുമ്പോ, കാല് പൊന്തിക്കുമ്പോ എന്താ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അത് ഈ ബ്രഹ്മാണ്ടം മുഴുവൻ, ഈ ഭൗതിക ലോകം, ബ്രഹ്മാണ്ടം നമ്മൾക്ക് അറിയാം അല്ലെ? എങ്ങനെയാണ്? ഇതിൽ നിന്ന് വന്നതാണ്. ആരിൽ നിന്ന് വന്നതാണ്? കാരണോദകസായ വിഷ്ണുവിന്റെ ഓരോ ഉച്ഛ്വാസത്തിലും ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുന്നു. അപ്പൊ നമ്മളൊരു ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിലാണ്. മഹാബലി ഒരു ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിലാണ് അപ്പോൾ ഉള്ളത് അല്ലെ? അപ്പൊ ആ കാല് പൊന്തിക്കുമ്പോ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ? 7 ലെയറുകൾ ഉണ്ട് ഒരു ബ്രഹ്മാണ്ടത്തിന്. പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ടോ? ഭൂമി, വായു, ജലം, ആകാശം എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് അതിന്റെ കൂടെ എന്താണ്? അഹങ്കാരവും ഇതും വരുന്നുണ്ട്. അതിലൂടെ മനസ്സ്, അഹങ്കാരം എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ടല്ലോ. ബുദ്ധി, മനസ്സ്, അഹങ്കാരം എന്നുള്ളതാണല്ലോ വരുന്നത്. അപ്പൊ അങ്ങനെ 7 ലെയറുകളാണ് ഉള്ളത്. അപ്പൊ ഈ ലെയറുകളാണ് അതിനെ പൊതിഞ്ഞു നിർത്തുന്നത്. അതുകൊണ്ടാണ് അതിന്റെ ഉള്ളിൽ ഫുള്ളിരിട്ട്. നമ്മൾ അതൊക്കെ പറഞ്ഞതാണ്. മഹത്തത്വം ഇങ്ങനെ മൂടിയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞതല്ലേ? അപ്പൊ എന്തുണ്ടായിരുന്നുണ്ടെങ്കിൽ ഈ വാമനന്റെ നഖങ്ങളുടെ ഇത് കാരണം കൊണ്ട് അത്രയും വലുതാവുകയല്ലേ ചെയ്തിരിക്കുന്നത്. അവിടെ വിള്ളല് വന്നു എന്നാണ് പറയുന്നത് ഈ 7 ലെയറില്. അപ്പൊ എന്തുണ്ടായി? അതിന്റെ മേലെ ആത്മീയ ലോകവും നമ്മളുടെ ഈ ഭൗതിക ലോകവും ബ്രഹ്മാണ്ഡം നമ്മളുടെ വ്യത്യാസം എന്താണ്? വിരുജാ നദിയാണ് അല്ലെ? അപ്പൊ ആ വിരുജാ നദിയിലത്തെ ജലം വന്നു കഴിഞ്ഞിട്ട് ഈ ലെയറിൽ കൂടെ ഉള്ളിലേക്ക് വരാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. അത്രയും ഫോഴ്സ് ആയിട്ടാണ് മേലെന്ന് വെള്ളം വരികയാണെന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ നശിച്ചു പോയിട്ടുണ്ടാവും അല്ലെ? ഈ ഭൂലോകം മുഴുവൻ നശിച്ചു പോയിട്ടുണ്ടാവും. അപ്പൊ എന്ത് ചെയ്തു ഭഗവാൻ? അപ്പൊ ആ സമയത്താണ് ബ്രഹ്മലോകത്തിൽ ഇരുന്നുകൊണ്ട് ബ്രഹ്മാവ് ഇത് കാണുകയാണ്. ഇങ്ങനെ വെള്ളം വരികയാണ്, വെള്ളം വരുന്നു. അപ്പണ്ട് ഭഗവാന്റെ കാല് ബ്രഹ്മലോകത്ത്. അപ്പൊ എന്ത് ചെയ്യുന്നു ഭഗവാൻ? ഈ കമണ്ടലും കൊണ്ട് ബ്രഹ്മാവ് വന്നു കഴിഞ്ഞിട്ട് ആ വെള്ളം എടുത്തുകൊണ്ട് ഭഗവാന്റെ കാല് കഴുകി എന്നാണ് പറയുന്നത്. എന്നിട്ട് ആ വെള്ളമാണ് ഭൂമിയിലേക്ക് വരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ പക്ഷേ എന്താണ്? ആ വെള്ളം അങ്ങനെ തന്നെ വന്നു കഴിഞ്ഞാൽ ഇത് മുഴുവൻ നശിച്ചു പോയിട്ടുണ്ടാവും. അപ്പൊ എന്ത് ചെയ്തു മഹാദേവൻ? ശിവൻ എന്ത് ചെയ്തു? തന്റെ തലയിലെ ജടയില് ആ വെള്ളത്തിനെ വഹിച്ചു. അതുകൊണ്ടാണ്
ഭഗവാന്റെ ജടയിൽ നിന്ന് നമ്മൾ ഗംഗ വരുന്ന മാതിരി കാണുന്നത്. ആ ജലമാണ് പിന്നെ ഭഗീരഥൻ അതിന്റെ ഗതി മാറ്റി നമ്മുടെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് ഗംഗാ നദിയായിട്ട് നമ്മൾക്ക് ലഭിച്ചത് എന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഗംഗാ നദിയിൽ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ തഴുകി വരുന്ന ആ ജലത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പാപങ്ങളും മാറും എന്ന് പറയുന്നത്. പരബ്രഹ്മമാണ് ജരാചരങ്ങളുടെ എല്ലാം വിശ്രമസ്ഥാപനം എന്ന മുണ്ടക ഉപനിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നു. മനുഷ്യനും ദേവഗണങ്ങളും അജ്ഞാനം കൊണ്ട് തങ്ങൾ പരമപുരുഷനായ ഭഗവാനിൽ നിന്നും ഭിന്നരാണ് എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഭഗവാൻ തന്നെയാണ്, അതായത് നമ്മളുടെ ഉള്ളിലുള്ളതെല്ലാം ഭഗവാന്റെ അംശമാണ്. നമ്മൾ ഈ പുറത്തുള്ള ശരീരമല്ല. പക്ഷെ നമ്മൾ അജ്ഞാനം കൊണ്ട് നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മള് എന്താണ് ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതാണ് നമ്മുടെ ശരീരം എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ് എന്നുള്ളതാണ്. പക്ഷെ എന്താണ് യഥാർത്ഥത്തിൽ എല്ലാത്തിന്റെയും വിശ്രമസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് നമ്മൾ വരുന്നത്, ഭഗവാനിൽ തന്നെ തിരിച്ചെത്തും വേണം എന്നുള്ളതാണ് അത്. അപ്പൊ എങ്ങനെ എത്തണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് നമ്മൾ മറന്നുപോയിരിക്കുന്നത്. സർഗാണാമാതിരന്തശ്ച മദ്യം ചൈവാഹമർജുന അധ്യാത്മാ വിദ്യാനാം വാദപ്രവാദ താമകം. സൃഷ്ടിയുടെ ആദി മധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. അപ്പൊ ഇനി അധ്യാത്മശാസ്ത്രം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള അറിവ് എന്നുള്ളതാണ്. അപ്പൊ അത് ഞാനാണ്. അതുപോലെ തന്നെ തർക്കശാസ്ത്രങ്ങളിലാണെങ്കിലോ അതിൽ നിർണയ സത്യവും എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത് എന്ന് ആലോചിക്കണം. അത് തർക്കമായാലും ശരി, വിതർക്കമായാലും ശരി, നല്ലതായാലും ചീത്തയായാലും എല്ലാത്തിന്റെയും അടിസ്ഥാനം ആരാണ്? ഭഗവാനാണ്. അതിന് മേലെ ഒന്നുമില്ല. അപ്പൊ വൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ 14 വിധമുണ്ട്. 4 വേദങ്ങൾ നമുക്കറിയാം അല്ലെ, അവയുടെ 6 അംഗങ്ങൾ, പിന്നെ വേദാന്ത സൂത്രം, പുരാണങ്ങൾ എന്നിങ്ങനെ. ഇവയിൽ ആധ്യാത്മിക അല്ലെങ്കിൽ വേദാന്ത സൂത്രം ഭഗവാന്റെ പ്രതിനിധിയാണ്. ആ വേദാന്ത സൂത്രം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മളിപ്പോ പറയുന്നുണ്ടല്ലോ, ഓം നമോ ഭഗവതേ വാസുദേവായ നമ്മൾ പറയാണ് അല്ലെ. അപ്പൊ ജന്മാദ്യസ്യത. അപ്പൊ ഇങ്ങനെ വേദാന്ത സൂത്രങ്ങൾ എന്ന് പറയുന്നത് ഒരു ചെറിയ ഒരു ഫ്രേസ് ആയിരിക്കാം, അതിന്റെ എലാബറേഷൻ ആണ്. അത് ഒരുപാട് ഡീപ്പ് മീനിങ് ആണ്. ഭഗവാനായിട്ടുള്ള ഫുൾ അറിവാണ് അതിന്റെ ഉള്ളിൽ ഉൾക്കൊണ്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വേദാന്ത സൂത്രം എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ് എന്നാണ് പറയുന്നത്. അക്ഷരാണാമകാരോസ്മി ദ്വന്ദ്വസാമാസികസ്യ ച അഹമേവാക്ഷയക്കാലോ ധാതാഹം വിശ്വതോന്മുഖഃ. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. അപ്പൊ എല്ലാ സൃഷ്ടികളും ആരിൽ നിന്നാണ് വന്നത്? വിഷ്ണുവിൽ നിന്ന് വന്ന ബ്രഹ്മാവിൽ നിന്നാണ്. നമ്മൾ ഭാഗവതം കേൾക്കുന്ന ആൾക്കാർക്ക് അറിയാലോ. ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അവതാരങ്ങൾ എങ്ങനെയാണ്, 4 കുമാരന്മാർ വന്നു, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ പറയുന്നുണ്ട് അല്ലെ. അതുപോലെ എല്ലാത്തിലും ആകാരം ഉണ്ട് അല്ലെ. എന്താണ് അകാരമാണ് ഏറ്റവും ആദ്യത്തെ അക്ഷരം എന്ന് പറയുന്നത്. അപ്പോ അത് ഭഗവാനാണ്. ഇനി സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസമാണ്. പിന്നെ കാലം നമ്മളിപ്പോ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലെ. കാലം എല്ലാം കാലത്തിന്റെ പിടിയിലാണ്. ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാം കാലത്തിന്റെ അധീനത്തിലാണ്. എന്നാൽ ആത്മീയ ലോകം കാലത്തിന്റെ പിടിയിലല്ല ഉള്ളത്. പക്ഷെ നമ്മളുടെ ഈ ഭൗതിക ലോകത്തിലെ എല്ലാം ആദ്യവും അവസാനവും എല്ലാം നിയന്ത്രിക്കുന്നത് എന്താണ്? കാലമാണ് അല്ലെ. സംസ്കൃത അക്ഷരമാലയിൽ 1ാമത്തെ അക്ഷരമാണ് അകാരം എന്ന് പറയുന്നത്. മൃത്യു സർവഹരശ്ചാഹം ഉദ്ഭവശ്ചാഭവിഷ്യതാം കീർത്തി ശ്രീർവാർച്ചചാരീണം സ്മൃതിർമേധാതിരിക്ഷമ. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉദ്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. അപ്പൊ എന്താ പറയുന്നത്? സർവ്വസംഹാരിയായിട്ടുള്ള മരണത്തിൽ നിന്ന് ആർക്കെങ്കിലും രക്ഷപ്പെടാനായിട്ട് സാധിക്കൂ? അത് അൾട്ടിമേറ്റ് ആണ് അല്ലെ. നമ്മളുടെ ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അവസാനം എന്താണ്? മരണമാണ്, ഈ ശരീരത്തിൽ അറ്റ്ലീസ്റ്റ്. അപ്പം അതാണ് സർവ്വസംഹാരിയായ മരണം ഞാനാണ്. ഭാവിയുടെ ഉദ്ഭവസ്ഥാനം, അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ജനനം നിയന്ത്രിക്കുന്നത് ആരാണ്? തീരുമാനിക്കുന്നത് ആരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ ഭാവിയുടെ ഉദ്ഭവസ്ഥാനം. ഇനി സ്ത്രീകളിലോ യശസ്, ഭാഗ്യം, സുന്ദര സംഭാഷണം, ഓർമ്മശക്തി. അപ്പൊ ഏറ്റവും നല്ലൊരു സ്ത്രീകളുടെ ഗുണങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. യശസ്, അതുപോലെ ഭാഗ്യം. നമ്മൾ നോക്കൂ, കുന്തി ദേവി, നമ്മൾ എത്രയോ പേര്, ദ്രൗപദി, ഓരോരുത്തരുടെ, സീതാദേവി, ഓരോരുത്തരെ എടുത്ത് നോക്കൂ. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൂടെയുള്ള പുരുഷന്മാരെക്കാളും നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ആൾക്കാരാണ് അവര് അല്ലെ. അപ്പൊ അവരെ പരിയുടെ. അപ്പൊ കുന്തിദേവി എന്താണ് പറഞ്ഞത്? ഭഗവാനെ വീണ്ടും വീണ്ടും എനിക്ക് ദുഃഖങ്ങൾ തരൂ, അപ്പോൾ മാത്രമാണ് ഞാൻ നിന്നെ മറക്കാതിരിക്കുള്ളൂ. അപ്പം ഞാൻ അങ്ങയോട് അടുത്ത് നിൽക്കുകയുള്ളൂ, അങ്ങ് ഞങ്ങളുടെ കൂടെ വരുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇനിയും ദുഃഖങ്ങൾ തരുമെന്ന് പ്രാർത്ഥിച്ച ഒരേ ഒരാളെ കുന്തിദേവി മാത്രമാണ് ഉണ്ടാവുള്ളൂ. അപ്പൊ അതുപോലെ തന്നെ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ, ഇതെല്ലാം ആരാണ്? ഭഗവാനാണ് എന്ന് പറയുന്നത്. കാരണം എന്താണ്? ഒരു കുട്ടി, അടുത്ത ഒരു ജനറേഷൻ ഉണ്ടാക്കുന്ന ഒരു സ്ത്രീയാണ് അല്ലെ. ആ സ്ത്രീയെ ഇപ്പൊ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു അമ്മയുടെ മാതിരി ഒരു കുട്ടിയെ സ്നേഹിക്കാൻ വേറെ ആർക്കെങ്കിലും സാധിക്കൂ? അവിടെ എന്തെങ്കിലും സ്വാർത്ഥത വരുന്നുണ്ടോ? നമ്മൾ ഉറക്കം മറക്കുന്നു അല്ലെ, എല്ലാ കാര്യങ്ങളും. അപ്പൊ എന്ത് വേണമെങ്കിലും ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യാൻ ഒരു അമ്മയ്ക്ക് മാത്രമേ സാധിക്കുള്ളൂ. അതാണ് പറയുന്നത്, അവിടെ നിന്നാണ് ക്ഷമ വരുന്നത് അല്ലെ.
ആ സ്നേഹം വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് അതെല്ലാം ഭഗവാനാണ്, ഭഗവാന്റെ ഗുണങ്ങളാണ് എന്ന് പറയുന്നത്. ബൃഹത് സാമ തഥാ സാമ്നം ഗായത്രി ഛന്ദസാമകം മാസാനാം മാർഗശീർഷോകം ഋതൂനാം കുസുമാകരക. സമവേദ സൂക്തങ്ങളിൽ ബൃഹസാമവും ഛന്ദസ്സുകളിൽ വെച്ച ഗായത്രി മന്ത്രവും മാർഗങ്ങളിൽ മാർഗശീർഷവും നവംബർ ഡിസംബർ ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമം എന്ന് പറയുന്നതാണ് ഏറ്റവും മനോഹരമായിട്ട് ഉണ്ടാവുക അത്രേ. അതുപോലെ ഛന്ദസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമം എന്നുള്ളതാണ് കേട്ടോ. ഛന്ദസ് എന്ന് പറഞ്ഞാൽ റൂൾസ് ഉണ്ട്, ഇന്ന മാതിരിയാണ് ഉണ്ടാവുക, 8 വരികളില് അങ്ങനെ വരും. അങ്ങനെ ചില നിയമങ്ങളുണ്ട് ഈ ശ്ലോകങ്ങൾ എഴുതുമ്പോൾ. അപ്പൊ ആ ഛന്ദസ്സുകളിൽ വെച്ചിട്ട് ഗായത്രി മന്ത്രമാണ് എന്നാണ് പറയുന്നത്. ഇത്ര അക്ഷരങ്ങളാണ് ഉണ്ടാവുക. നമ്മൾ പറയൂലോ ഇപ്പൊ ഹരകൃഷ്ണ മന്ത്രം ഷോഡശരി മന്ത്രം എന്നാണ് പറയുക, 16 അക്ഷരങ്ങളില്, അതുപോലെ 12 അക്ഷരങ്ങളിൽ ഉണ്ടാവും. അങ്ങനെ കുറെ ഒരുപാട് നിയമങ്ങളുണ്ട്. പക്ഷെ എന്താണ് ഛന്ദസ്സുകളുടെ പ്രത്യേകത എന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് ഏത് സമയത്തും നമ്മൾക്ക് ഉച്ചരിക്കാനുള്ള അധികാരമില്ല. രണ്ടാമത്തെ കാര്യം എന്താണെന്നുണ്ടെങ്കിൽ അത് ഗുരുമുഖത്തിൽ നിന്ന് വേണം നമ്മൾ അഭ്യസിക്കണം എന്നുണ്ടെങ്കിൽ. അത് പറയാനുള്ള ചില നിയമങ്ങളുണ്ട്. നമ്മുടെ ശബ്ദം ഒരുപാട് ശബ്ദത്തില് എല്ലാവരും കേൾക്കുന്ന രീതിയിൽ ഒരിക്കലും ഗായത്രി മന്ത്രം ചൊല്ലരുത് എന്നുള്ളതാണ്. അത് ചുണ്ടുകൾക്കിടയിൽ വെച്ച് പറയുന്ന രീതിയുണ്ട്. അത് കുളിച്ച് ശുദ്ധമായി ഇന്ന സമയമുണ്ട് അതിന്, ആ സമയത്ത് മാത്രമാണ് അത് ഉച്ചരിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ നമ്മളിപ്പോ പലപ്പോഴും അതിനെ എന്താ പറയാ വ്യവസായവത്കരിച്ച് മാറി എല്ലാവരും എപ്പോഴും ചൊല്ലുന്ന ഒരു മന്ത്രമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ കൂടി അത് വെറും വാക്കുകളാണ്, അത് മന്ത്രമല്ല നമ്മൾ ചൊല്ലുന്നത്. മന്ത്രത്തിന്റെ ശക്തി വരണമെന്നുണ്ടെങ്കിൽ അത് ഗുരുമുഖത്ത് നിന്ന് നമുക്ക് ലഭിക്കണം. അപ്പൊ പക്ഷേ അതിന് പകരമാണ് നമ്മൾക്ക് ഹരേകൃഷ്ണ മന്ത്രം തന്നത്. കാരണം ആ മന്ത്രത്തിന് എപ്പോഴും ശക്തിയുണ്ട്, എപ്പോ വേണമെങ്കിലും നമ്മൾക്ക് ജപിക്കാം എന്നുള്ള മാതിരി. എന്നാൽ ഈ ഛന്ദസ്സുകൾ എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഗായത്രി മന്ത്രം എന്ന് പറയുന്നത് അത് ഗുരുമുഖത്ത് നിന്ന് നമ്മൾക്ക് ലഭിക്കേണ്ടതാണ്. അത്രയും ബഹുമാനത്തോട് കൂടിയിട്ട് കുളിച്ച് ശുദ്ധമായിട്ട് ഭഗവാനെ പൂജിക്കുന്ന അതേ ഇതോട് കൂടിയിട്ട് വേണം ആ മന്ത്രം ഉച്ചരിക്കണമെങ്കിൽ. അതിന് അതുമാതിരി ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഫലങ്ങളും നമ്മൾക്കുണ്ട്, തെറ്റായ ഫലങ്ങളും നമ്മൾക്കുണ്ട് എന്ന് മനസ്സിലാക്കണം ഗായത്രി മന്ത്രത്തിന്. ഇനി മാസങ്ങളിൽ മാർഗശീർഷമാണ് അല്ലെ, നവംബർ ഡിസംബർ. അത് ഏതാണ്ട് ദാമോദര മാസം എന്ന് പറയും ശരിക്കും. ആ സമയത്താണ് വരിക കേട്ടോ. ഏകദേശം ഒക്ടോബർ നവംബർ. മാർഗശീർഷം എന്ന് പറയുന്നത് അത്രയും എന്താണ് തണുപ്പുള്ള ഒരു മനോഹരമായിട്ടുള്ള കാലമാണ്. ഭഗവാന്റെ ബാല്യലീലകൾ നടന്ന കാലമാണ് കേട്ടോ അത് എന്ന് പറയുന്നത് നവംബർ ഡിസംബർ എന്ന് പറയുന്നത്. ഇനി ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. വസന്തത്തിന്റെ പ്രത്യേകത എന്താണ്? അത്രയും ഭംഗിയായിരിക്കും പ്രകൃതിയെ കാണാനായിട്ട് അല്ലെ. അത്രയും പൂക്കളായിരിക്കും, എല്ലാ മരങ്ങളും പൂക്കുന്ന സമയമാണ് അത്. അത്രയും കണ്ണുകൾക്ക് അത്രയും മനോഹരമായിട്ടുള്ള ആ ഒരു സമയമാണ്. അതിന് ഒരുപാട് ചൂടുണ്ടാവില്ല, ഒരുപാട് തണുപ്പും ഉണ്ടാവില്ല ആ സമയത്ത്. വിവിധ ദേവന്മാർ പാടിയ മനോഹര ഗീതങ്ങൾ നിറഞ്ഞതാണ് സാമവേദം. അവയിൽ ആകർഷകവും പാതിരാവിൽ പാടിയതുമായ ഒരു ഗീതമാണ് ബൃഹത് സാമം. അതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അത് കേട്ട് കഴിഞ്ഞാൽ നമ്മളുടെ അത്രയും സൂത്തിങ് ആയിരിക്കും എന്നാണ് പറയുന്നത്. നിയമമന്ത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യം ഗായത്രി മന്ത്രം. ശബ്ദാവതാരമായി ഗായത്രി മന്ത്രം അറിയപ്പെടുന്നു. കാരണം ഭഗവാന്റെ ശബ്ദമായിട്ട് തന്നെയാണ് അതിനെ പറയുക. പക്ഷെ അതിന് ഒരുപാട് നിയമങ്ങളുണ്ട്. അത് ഒരിക്കലും നമ്മൾ തെറ്റായ രീതിയിൽ ഉപയോഗിക്കരുത് എന്നാണ് പറയുന്നത്. ദ്യൂതം ചലേതാമസ്മി തേജസ്സിനാമകം ജയോസ്മി വ്യവസായോസ്മി സത്വം സത്വവദാമകം. വഞ്ചകരുടെ ചൂതുകളെയും തേജസ്സികളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സതുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ വഞ്ചകരുടെ ചൂതുകളി, അതായത് അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ ഇന്നലെ ഹിരണ്യകശിപിനെ പറ്റിയിട്ട് എത്ര റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാക്കി കഴിഞ്ഞാലും അതിനേക്കാളും മേലെ ഭഗവാൻ കാണും എന്നുള്ളതാണ്. അപ്പൊ ഒരാൾ വന്നു കഴിഞ്ഞിട്ട് ചില സമയത്ത് നമ്മൾക്ക് തോന്നും കുറെയൊന്നും നമ്മൾ പിടിക്കുന്നുണ്ടാവില്ല. എന്നാൽ ചില കൊലകളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അത് പുറത്തേക്ക് വരും അല്ലെ. അതെങ്ങനെയാണ് പുറത്തേക്ക് വരുന്നത്? ഏതെങ്കിലും ഒരു ചെറിയ ക്ലൂ എവിടെയെങ്കിലും അവിടെ വെച്ചിട്ടുണ്ടാവും അവരറിയാതെ എത്ര പ്ലാൻ ചെയ്ത് കഴിഞ്ഞാലും. അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതൊരു പ്ലാനിനും മേലെ ഭഗവാന്റെ ഒരു പ്ലാൻ ഉണ്ട്. ഭഗവാനിൽ നിന്നാണ് എല്ലാം നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഭഗവാന് മേലെ പോകാനായിട്ട് നമുക്ക് സാധിക്കുമോ? സാധിക്കില്ല അല്ലെ. അതാണ് ശക്തരുടെ കരുത്തായാലും ഞാൻ തന്നെയാണ്. വൃഷ്ണീനാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയ മുനീനാമപ്യഹം വ്യാസ കവീനാമുശനാ കവിഹി. വൃഷ്ണുകുലത്തിൽ പിറന്ന വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശനാകവിയുമാണ് ഞാൻ. വൃഷ്ണുകുലത്തിൽ വാസുദേവനാണ്. അപ്പൊ ഇവിടെ ഭഗവാന്റെ വിസ്തരണമായിട്ടാണ് പറയണേ കേട്ടോ. വാസുദേവൻ എന്ന് പറഞ്ഞാൽ ഭഗവാനായാലും ശരി ബലരാമനായാലും ശരി. അപ്പൊ വൃഷ്ണുകുലത്തിലെ വാസുദേവനാണ്. ഇനി പാണ്ഡവരിൽ അർജുനനാണ്. അപ്പൊ അർജുനനോട് തന്നെ പറയാണ് പാണ്ഡവരിൽ അർജുനനാണ് ഞാൻ എന്ന്. ഇനി മുനികളിലോ വ്യാസനാണ് അല്ലെ. വേദം പകർത്തതാരാണ്? കൃഷ്ണ ദ്വൈപായനായിട്ടുള്ള വ്യാസദേവനാണ്. ചിന്തകരിൽ ഉശനാകവിയുമാണ് എന്ന് പറയാണ്. അസുരന്മാരുടെ ഗുരു ശുക്രാചാര്യനാണ്, ശൂരാചാര്യനല്ല കേട്ടോ ഇത്.
ഉൾനെസ് അഥവാ ഇനി ശ്രീകൃഷ്ണ ഭഗവാൻ, ഇനി ഇതാണ് ഇപ്പൊ പറയുന്നത് ബലരാമൻ. അപ്പൊ നമ്മളിത് പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഒന്നും കൂടി ശ്രദ്ധിച്ചോളൂ. ശ്രീകൃഷ്ണ ഭഗവാൻ അതെന്ന് പറയുന്നത് ഗോലോക വൃന്ദാവനത്തിലാണ്, അത് ബലപരാമനായിട്ട് വിസ്തരിച്ചു അല്ലെ. ഇനി ബലരാമനിൽ നിന്ന് ആദ്യത്തെ ചതുർവ്യൂഹം വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ 4 പേരുണ്ടായി. എന്നിട്ട് ആ സംഘർഷത്തിൽ നിന്ന് ആരാണ്ടായത്? അപ്പം ഇനി വൈകുണ്ഠലോകമാണ് അടുത്തത് വരുന്നത് കേട്ടോ. അതാണ് നാരായണൻ. നാരായണൻ എന്ന് പറയുന്നത് ചതുർബാഹു രൂപത്തിലുള്ള ഭഗവാനാണ്. അപ്പൊ ഇനി ആ നാരായണിൽ നിന്ന് ഇനി വൈകുണ്ഠലോകത്തിൽ നിന്നാണ് അടുത്ത ചതുർവ്യൂഹം വരുന്നത്. വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രതിമ സെയിം ആണ്. ഈ സംഘർഷനെ മഹാസംഘർഷണൻ എന്ന് പറയും കേട്ടോ. ഈ മഹാസംഘർഷനിൽ നിന്നാണ് ആര് വരുന്നത്? കാരണോദക സായി വിഷ്ണു. അത് കാരണോഷനിൽ ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അവിടെ നിന്നാണ് എന്താണ് ഗോൾഡൻ കടലിലുള്ള ഒരു മൊട്ട മാതിരി അണ്ടം മാതിരി വന്നത് അല്ലെ. ഒരുപാട് പ്രപഞ്ചങ്ങൾ വന്നു ഭഗവാന്റെ ഉച്ഛ്വാസത്തിൽ നിന്ന്. അവിടെ കാരണോദക സായി വിഷ്ണുവിന്റെ. അത് കഴിഞ്ഞിട്ട് എന്തായി? ഓരോ പ്രപഞ്ചത്തിലേക്കും ആര് വന്നു? ഗർഭോദക സായി വിഷ്ണു വന്നു. ആ ഗർഭോദക സായി വിഷ്ണു ആണ് ബ്രഹ്മാവിൽ ത്രൂ അടുത്ത സൃഷ്ടികളെ മുഴുവൻ ഉണ്ടാക്കി, പ്രപഞ്ച വൈവിധ്യം ഉണ്ടാക്കി. അതിനുശേഷം ഓരോ ജീവന്റെ ഉള്ളിലേക്കും ആര് വന്നു? ക്ഷീരോദക സായി വിഷ്ണു വന്നു അല്ലെ. ക്ഷീരസമുദ്രത്തിൽ ക്ഷയിക്കുന്ന ആ ക്ഷീരോദക സായി വിഷ്ണു പരമാത്മാവായിട്ട് എല്ലാവരുടെ ഉള്ളിലേക്കും വരുന്നു. ഇതാണ് നമ്മളുടെ ആ സൃഷ്ടിയുടെ ആ ഒരു ഇത് പറയുന്നത്. ദണ്ഡോധമയതാമസ്മി നിതീരസ്മി ജിഗീഷതാം മൗനം ചൈവാസ്മി ഗുഹ്യാനാം ജ്ഞാനം ജ്ഞാനവതാമകം. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, ശിക്ഷ. അതാണ് നിയമം. നമ്മൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിനെ തിരുത്താൻ വേണ്ടിയിട്ടാണ് ശിക്ഷ എന്ന് മനസ്സിലാക്കണം. എപ്പോഴും അതിനെ ഒരു തെറ്റായിട്ടല്ല കാണേണ്ടത്. നമ്മളെ തിരിച്ചു കൊണ്ടുവരുവാനായിട്ട്, നമ്മൾ ആ തെറ്റിൽ നിന്ന് മനസ്സിലാക്കിച്ച് നല്ലതിലേക്ക് കൊണ്ടുവരാനുള്ളതാണ് ശിക്ഷ എന്ന് പറയുന്നത്. അതാണ് ദണ്ഡം എന്ന് പറയുന്നത്. അത് ഭഗവാനാണ്. ഇനി വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവ. അപ്പൊ എന്താണ് വിജയം? നമ്മൾക്ക് വിജയം ലഭിക്കണമെന്നുണ്ടെങ്കിൽ സത്യസന്ധമായിട്ട് നമ്മൾ ചെയ്തിട്ട് നേരായ മാർഗത്തിലൂടെ ചെയ്യുന്ന ഒരു വിജയത്തില് അതിന്റെ ആ ഒരു റൂൾസ് ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ എന്തൊരു എക്സാം വെച്ച് കഴിഞ്ഞാലും ഏറ്റവും എല്ലാ ക്വസ്റ്റ്യൻ ആൻസറും കറക്റ്റ് ആയിട്ട് എഴുതിയ ആൾക്ക് ഫുൾ മാർക്ക് കൊടുക്കുന്നു. ഓരോ ക്വസ്റ്റ്യൻ ഇത്ര മാർക്ക് ഉണ്ട്. അതിനൊക്കെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട് അല്ലേ, ഏതൊരു കോമ്പറ്റീഷൻ ആണെന്നുണ്ടെങ്കിലും. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്ന് പറയുന്നത് ഭഗവാനാണ്. ഇനി ഗോപ്യങ്ങളിലും മൗനവും. എപ്പോഴും മൗനം എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യമല്ല. നമ്മുടെ ആവശ്യമില്ലാണ്ട് സംസാരിക്കരുത് എന്നാണ് പറയണത്. ശരിക്കും പറഞ്ഞാല് ചില സമയത്ത് മൗനം, നമ്മളുടെ ഒരു നോട്ടം പോലും മറ്റുള്ളവർക്ക് കറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിക്കും അല്ലെ, വാക്കുകളിലേക്കാൾ കൂടുതൽ. അതാണ് ഗോപ്യങ്ങളിൽ മൗനമാണ്. ജ്ഞാനികളുടെ ജ്ഞാനവും. അതുപോലെ ഓരോ ജ്ഞാനികളിലുള്ള അറിവ് എന്ന് പറയുന്നതും എന്താണ്? ഭഗവാനാണ്. യച്ഛാഭി സർവഭൂതാനാം ബീജം തദഹം അർജുന നതസ്തി വിനായസ്യാം മയാഭൂതം ചരാചരം. അലയോ അർജുന, സർവ്വഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നും നിലനിൽപ്പില്ല. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ. ഇപ്പൊ കാരണോദക സായി വിഷ്ണുവിൽ നിന്ന് അത് വന്നു. അതിന് ഭഗവാന്റെ ഗ്ലാൻസ് ആണ്, ഭഗവാൻ നോക്കുന്നു. എന്നിട്ടാണ് എന്താണ് എല്ലാ സൃഷ്ടികളും ഉണ്ടാകുന്നത്. അപ്പൊ ആ ഭഗവാന്റെ നോട്ടുണ്ടായിട്ടില്ല പ്രകൃതിയുടെ മേലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് ജീവജാലങ്ങളും ഉണ്ടായിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു എന്താണ് വരുന്നത്? നമ്മള് ഉന്നത ഗ്രഹങ്ങളിൽ പോയ ആൾക്കാര് മഴയിൽ കൂടി എത്തിയിരുന്നു, ചെടിയായിട്ട് വരുന്നു. ആ ചെടിയുടെ വിത്തുകളിൽ കൂടെയാണ് ഒരു പുരുഷന്റെ ഉള്ളിലേക്ക് അത് വരുന്നത് എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ ഭഗവാന്റെ ആ കൺട്രോൾ ഇല്ലാണ്ട് ഒന്നിനും നിലനിൽപ്പില്ല. ആദി ബീജമായിട്ട് വരുന്നത് ഭഗവാനാണ്. അതുപോലെ തന്നെ നമ്മൾക്കറിയാം ഭഗവാന്റെ ചൈതന്യം നമ്മളിൽ നിന്ന് പോയി കഴിഞ്ഞാല് നമ്മളൊന്നും ജീവികളല്ല അല്ലെ, മരിച്ച ജഡവസ്തുക്കൾ മാത്രമാണ് അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാനെ കൂടാതെ ഏത് ചരാചരങ്ങൾക്കും നിലനിൽപ്പില്ല. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തപ ഏഷത്തൂദേശതാ പ്രോക്തോ വിഭൂതേർ വിസ്തരവുമയ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. ഇനി ഭഗവാൻ പറയാണ്, ഞാൻ കുറെയൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞു അർജുന. അവർ ഇത് എന്റെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാല് ഈ ജന്മം മുഴുവൻ ഇരുന്ന് പറഞ്ഞാലും അടുത്ത ജന്മം മുഴുവൻ ഇരുന്ന് പറഞ്ഞാലും തീരാത്ത തരയ്ക്ക് വിഭൂതികളുണ്ട് എനിക്ക്, അതിന് അവസാനമില്ല. അപ്പൊ അതുകൊണ്ട് ഒരു സൂചന, ഞാൻ എന്താണ് ഞാൻ എന്നുള്ളത് മനസ്സിലാക്കാൻ, ഭഗവാൻ എന്ന് പറഞ്ഞ ആരാണ്, എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ഭഗവാൻ തന്ന ചെറിയ ചെറിയ സൂചനകളാണ് ഇത്. ഒരു ചെറിയ സൂചന മാത്രമാണ്, ഒരു കണിക മാത്രമാണ്, ഒരു വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഒരു അംശം മാത്രമാണ് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുകയാണ്. യദ് യദ് വിഭൂതി മത്സത്വം ശ്രീമദുർജിതമേവ തത്തത് ഏവാവകച്ഛത്വം മമ തേജോംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉദ്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പൊ അതാണ് ഇവിടെയുള്ള എന്ത് സുന്ദരമായിട്ടുള്ള സാധനങ്ങളും നമ്മളിപ്പോ കാണുകയാണല്ലേ, അതീവ മനോഹരമായിട്ട്. നമ്മളിപ്പോ മിസ് യൂണിവേഴ്സ് എന്നൊക്കെ പറഞ്ഞു, അപ്പൊ അവരൊക്കെ കാണുമ്പോൾ എന്ത് ഭംഗിയാണ് അവരെ കാണാനായിട്ട് നമുക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. പക്ഷെ അപ്പൊ അത് ആലോചിക്കുമ്പോൾ നമ്മൾക്ക് ആലോചിക്കേണ്ടത് എന്താണ്?
അപ്പോൾ ഇത്രയും ഭംഗിയുള്ള ആ ഒരു ഭഗവാൻ ഉണ്ടാക്കിയ ഒരു അംശം ഇത്രയും മനോഹരമാവാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭഗവാന്റെ മനോഹാരിത എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു മയില് പീര് വിടർത്തി നിൽക്കുന്ന മനോഹരമാണല്ലേ ശരിക്കും നമ്മൾ കണ്ടു കഴിഞ്ഞാല്. അതിങ്ങനെ ആടിക്കൊണ്ടിരിക്കണ കണ്ടു കഴിഞ്ഞാൽ, എസ്പെഷ്യലി മഴ വരുന്ന സമയത്തൊക്കെ നമ്മൾ പ്രകൃതിയിൽ കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അറിയാം, ഒരുപാട് നല്ല വില്ലേജ് ആയിട്ടുള്ള സ്ഥലങ്ങൾ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അത്രയും മനോഹരമാണ്. അപ്പൊ അത് കാണുമ്പോൾ അതിൽ ഓരോ പീലുകൾ എടുത്ത് നോക്കൂ, അതിന്റെ ഓരോ സ്ട്രക്ചർ അത്രയും എന്താ പറയാ, എങ്ങനെയാണ് ഭഗവാൻ അത് സൃഷ്ടിക്കാൻ സാധിക്കുക എന്ന് നമ്മൾക്ക് തോന്നും. അത്രയും മനോഹരാണല്ലേ ഓരോ പീലികളുടെയും വിവിധ രൂപങ്ങള്, അതിന്റെ ഉള്ളിലത്തെ പല കളറുകള്, അതിന്റെ കോമ്പിനേഷൻ എല്ലാം. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് എന്താ തോന്നുക? അപ്പൊ അയ്യോ എത്ര മനോഹരാണ്. അപ്പൊ നമ്മൾ എന്താ തോന്നേണ്ടത്? അപ്പൊ അത്രയും മനോഹരമായിട്ട് ഭഗവാൻ സൃഷ്ടിച്ച ഒരു ജീവി, ഏതോ ഒരു ജീവിയുടെ ഇത് കണ്ടിട്ട് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇത്രയും എക്സൈറ്റഡ് ആവാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭഗവാൻ പൂർണ്ണമായിട്ടും വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കും. ഭഗവാന്റെ ആ ഭംഗി ഭഗവാൻ തന്നെ പറയുന്നുണ്ടല്ലേ, എന്റെ എല്ലാ വിഭൂതികളുടെയും ഒരു അംശം മാത്രമാണ് ഈ ഭൗതിക പ്രപഞ്ചം എല്ലാം എന്ന്. അപ്പൊ പൂർണ്ണമായിട്ടുള്ള ഭഗവാനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ ഇപ്പോ ഒരു പർവ്വതം ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ശക്തി എന്ന് പറയുന്നത്, ഒരു കൊടുങ്കാറ്റ് വന്ന് സുനാമി വന്നു കഴിഞ്ഞിട്ട് ഒരു നിമിഷത്തിലാണല്ലേ എല്ലാം തകർത്തെറിഞ്ഞു പോകുന്നത്. അതുപോലെ വയനാടില് ഒരു സ്ഥലം തന്നെ അങ്ങനെ ഇല്ലാണ്ടായി ഒരു രാത്രി കൊണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭഗവാന്റെ ഏതോ ഒരു അംശം മാത്രം കൊണ്ട് ഇത്രയും നാശങ്ങൾ ഉണ്ടാവാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ പൂർണ്ണമായും പ്രപഞ്ചത്തെ മുഴുവൻ നിലനിർത്തുന്ന ആ ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള ശക്തി എന്ന് പറയുന്നത് എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അതാണ് ഓരോന്നിലും, ഈ പ്രപഞ്ചത്തിലുള്ള ഓരോന്നിലും ഭഗവാനെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ഭഗവാന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ ആലോചിക്കുമ്പോഴാണ് ആ ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള രൂപം എത്ര വിസ്മയാവഹമായിരിക്കും എന്ന് നമ്മൾക്ക് തോന്നുന്നത്. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടഭ്യാകാമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശമാണ് മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ ഭഗവാൻ വീണ്ടും പറയുകയാണ്, ഇത് മുഴുവൻ അറിഞ്ഞിട്ട് എന്താണ്? ഇത് കണ്ടു കഴിഞ്ഞിട്ട് തന്നെ നീ നിനക്ക് മനസ്സിലാവുന്നില്ലേ? ഇത് വളരെ ഒരു ചെറിയ അംശമാണ്. ഈ അംശത്തിന്റെ ആ മഹത്വം മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള മഹത്വം നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലെ? കൃഷ്ണന്റെ മഹാവിഭൂതിയിൽ നിന്നുമാണ് സൂര്യന് പോലും ഉഗ്ര തേജസ് ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു അംശം കൊണ്ടാണ് പ്രപഞ്ചം നിലനിന്ന് പോരുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് അല്ലെ, ആത്മീയ ആകാശം മുഴുവൻ ഭഗവാന്റെ ബ്രഹ്മജ്യോതിയാണ്. അത് ഈ മഹത്തത്വം അറിഞ്ഞിരിക്കുന്നത് കൊണ്ട് എന്താണ് വരുന്നത്? സൂര്യനിലേക്ക് ഭഗവാന്റെ പ്രകാശം വന്ന് റിഫ്ലക്ഷൻ ആയിട്ട് അതിന്റെ ആ ഒരു ചെറിയ ഭാഗമാണ് നമ്മളുടെ ഈ ഭൂമിയെ മുഴുവൻ വെളിച്ചം തരുന്നത് എന്ന് ആലോചിക്കണം. അപ്പൊ അങ്ങനെയാണ് സൂര്യന് ഉഗ്ര തേജസ് ലഭിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഒരു അംശം കൊണ്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിലനിന്ന് പോരുന്നത്. എന്റെ അത് ബുദ്ധിമുട്ടിയിട്ടല്ല. ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞു അല്ലെ, ഞാൻ കഷ്ടപ്പെട്ട് അറ്റ്ലസ് ഉയർത്തി ഒരു ആൾ നിൽക്കുന്ന പോലെയല്ല ഞാൻ നിൽക്കുന്നത്. കാരണം ഇതെല്ലാം ഒഴുകി നടക്കുന്നത് പോലെയാണ്. എനിക്ക് ഇത് വളരെ എന്താ പറയുക, ഒരു ചെറുവിരലിന്റെ ഒരു കളി മാത്രമാണ് ഈ പ്രപഞ്ചത്തിന്റെ ഫുൾ നിലനിൽപ്പും എന്നാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ഈ പ്രപഞ്ചത്തിലുള്ള ഓരോന്നിലും എന്നെ അറിയൂ, അനുഭവിക്കൂ, എന്നെ മനസ്സിലാക്കൂ എന്നാണ്. കാരണം ഓരോന്നിടത്തും നമ്മൾ നോക്കി കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ആ ഭഗവാന്റെ ശക്തി നമ്മൾക്ക് മനസ്സിലാവും, ആ ഭഗവാന്റെ മഹിമ നമ്മൾക്ക് മനസ്സിലാവും. അപ്പൊ ആ ഭഗവാനിലേക്ക് നമ്മൾക്ക് എത്താൻ ശ്രമിക്കാം അല്ലെ? എങ്ങനെ? ഹരേ കൃഷ്ണ മന്ത്രത്തിൽ കൂടി, ഭക്തിയുത സേവനങ്ങളിൽ കൂടി, നവവിധ ഭക്തിയിൽ കൂടി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അടുത്ത ക്ലാസ് തുടങ്ങുമ്പോഴേക്കും നിങ്ങൾ ഓരോ ശ്ലോകമായിട്ട് നോക്കി വെച്ചോളൂ കേട്ടോ. അപ്പൊ ഓരോരുത്തരായിട്ട് വായിച്ചിട്ട് പോവാം. അപ്പൊ നിങ്ങൾക്കും അതൊരു പ്രാക്ടീസ് ആയിട്ട് വരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം കേട്ടോ. ശ്രീല പ്രഭുപാദരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ എന്താണ്? എന്താണ് പ്രഭുപാദരുടെ? അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ് അല്ലേ? ഇനി ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നത് എപ്പോൾ?
ഹരേ കൃഷ്ണ. ആരും കേൾക്കുന്നില്ലേ? കേക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നത് എപ്പോഴാണ്? ഭഗവാൻ നാമസംഗം. ഭഗവാനിൽ നമ്മൾ സ്വയം അർപ്പിക്കുമ്പോഴാണ്. ആണ്. എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യുമ്പോഴാണ് ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നത്. ഒരു മിനിറ്റ്. ഇനി 4 കുമാരന്മാർ ആരെല്ലാം? സനകൻ, സനതനൻ, സനാതനൻ, കുമാരൻ. സനാതനൻ, സനന്ദനൻ, സനാതനൻ, സനത് കുമാരൻ. സനാതനൻ, സനത്കുമാരൻ. 4 പേര് കേട്ടോ. ഇനി അടുത്തത് ബുദ്ധിയോഗം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനമാണ്. പ്രവൃത്തികൾക്കാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. ഇനി അടുത്തത് വിഭൂതി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഭഗവാൻ ബലം, കീർത്തി, ജ്ഞാനം. വിഭൂതി എന്ന് പറഞ്ഞു ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ ദർശിക്കാം. കഴിഞ്ഞാൽ ഭഗവാന്റെ സവിശേഷ ഗുണങ്ങൾക്ക് അതാണ് ഇന്ദ്രിയാതീതമായിട്ടുള്ള ഭഗവാന്റെ സവിശേഷ ഗുണങ്ങൾക്ക് ഇതാണ് ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം എന്നീ വിഭൂതികളിൽ തികഞ്ഞവൻ പറയുന്നത് വിഭൂതി എന്ന് പറയുന്നത്. വിഭൂതി എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഭക്തന്മാരോടൊപ്പം ഇരുന്ന് ഭഗവത് ചരിതങ്ങൾ കേൾക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നത് ഉള്ളതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഭക്തന്മാരോടൊപ്പം ഇരുന്ന് ഭഗവത് ചരിതങ്ങൾ കേൾക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നു. നോട്ട് ചെയ്യാത്ത ആൾക്കാർ നോട്ട് ചെയ്തോളൂ കേട്ടോ. അതാണ് ഒരാൾ ഭഗവാന്റെ സത്കഥകൾ എത്രയേറെ കേൾക്കുന്നുവോ അത്രമാത്രം ഭക്തി സേവനത്തിൽ ഉറച്ചു നിൽക്കും. ഭക്തന്മാരോടൊപ്പം ഇരുന്ന് വേണം ഭഗവത് ചരിതങ്ങൾ കേൾക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നു. നോട്ട് ചെയ്തോ? എന്നാണ് ഇത്രയേ ഉള്ളൂ ഇതിൽ കേട്ടോ. ഇനി ഭഗവാന്റെ വിഭൂതികളെ ഇതൊക്കെയാന്നുള്ളത് ഇപ്പൊ ഇത് പറഞ്ഞല്ലോ അല്ലെ. ഹരേ കൃഷ്ണ. ഇത്രയേ ഉള്ളൂ ക്വസ്റ്റ്യൻസ്. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനോ